தியாகத்தை பகரம் எந்து நல்கும் ஞானினி ஹிருதயம் பூர்ணமாய் நல்கும் நாதனே. ഈ പാട്ട് പാടുമ്പോൾ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, ഈ അഞ്ചാമത്തെ സ്റ്റാൻസ് പാടുമ്പോൾ ഒരുങ്ങി നിന്നോർ തന്നോടുകൂടെ മണിയറിയിൽ വാഴാൻ കാലമായി. അതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന നല്ല നിലത്ത് വീണ വിത്ത്. അപ്പൊ നമ്മള് ചിന്തിക്കുന്നത് നല്ലതാ, കാരണം കർത്താവ് എപ്പോ വേണേലും വരാം. ആരാ മണവാളിനോട് കൂടെ മണിയറയിൽ പ്രവേശിക്കുന്നത്? ഒരുങ്ങി നിന്നോർ മാത്രമേ പ്രവേശിക്കത്തുള്ളൂ. നമ്മൾ ഇതിനൊരു യാഥാർത്ഥ്യമായിട്ട് മനസ്സിലാക്കിയാൽ അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ വിധക്കാരന്റെ ഉപമയെ പഠിച്ചുകൊണ്ടിരുന്നെ, അതില് മുള്ളിനിടയിൽ വീണതൊക്കെ നമ്മൾ ചിന്തിച്ചതാ. മുള്ള എന്താണെന്ന് ചിന്തിച്ചതാ. കെയേഴ്സ് ഓഫ് ദിസ് വേൾഡ്, ഡിസീറ്റ്ഫുൾനെസ് ഓഫ് ദി റിച്ചസ് ആൻഡ് തേർഡ് അതെ ഡിസയർ ഫോർ അതർ തിങ്സ്. അപ്പൊ അതൊക്കെ നമ്മൾ, ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഈ സീഡിനെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ലൈഫിനെ ഞെരുക്കി കളഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന ഈ മുള്ള വളർന്ന് പൊങ്ങിയിട്ട് ചെടിയെ ഞെരുക്കി കളഞ്ഞെന്ന് എഴുതിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നല്ല നിലത്ത് വീണ വിത്തിനെ കുറിച്ച് അതാ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. കാരണം ഇതൊന്നും നമ്മൾ കയറി ഞെരുക്കി കളയരുത്. ഞെരുക്കി കളഞ്ഞാൽ നമ്മൾ ചിന്തിച്ച പോലെ ഒരുങ്ങി നിന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകത്തില്ല. കാരണം ഒരു എറ്റേണൽ ലൈഫിനെ നഷ്ടപ്പെടുത്തിയിട്ട് നമ്മളിവിടെ എന്തുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം കർത്താവ് പറഞ്ഞു, ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടമായാൽ പിന്നെ ഒന്നുമില്ല. കാരണം ഈ പലപ്പോഴും ആൾക്കാർക്ക് ഒരു സംശയമുണ്ട്, ഈ ആത്മാവ് ഇല്ലെങ്കിലും പോട്ടെ, ഞാൻ രക്ഷപ്പെട്ടാൽ മതി എന്ന്. പക്ഷെ നമ്മള് ഈ ആത്മാവെന്ന് പറഞ്ഞാൽ എന്താണ് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം വളരെ ക്രൂഷ്യലായിട്ടുള്ള കാര്യമാണെങ്കിലും എന്താ രഞ്ജിത്തെ പറയാം, നമ്മളിങ്ങനെ ജീവിക്കും, നമ്മുടെ ആത്മാവെന്ന് പറയുന്നത് എന്താന്ന് പറയാം. അതായത് എപ്പോഴും നമ്മൾ ഐ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഞാൻ പോകുന്നു, ഞാൻ എടുക്കുന്നു, ഈ പറയുന്ന ഇത്, ഈ പേഴ്സണാലിറ്റി ഒരിക്കലും മരിക്കില്ല. ദി മൊമെന്റ് യു ആർ ഡൈയിങ് യു ആർ ജസ്റ്റ് ഗെറ്റിംഗ് ഔട്ട് ഓഫ് ദി ബോഡി വിത്ത് ഓൾ ലിവിങ് മെമ്മറീസ് എല്ലാം ഈ ഇതേ ജീവിതം. അതുകൊണ്ടാണ് നമുക്ക് ഇത്തിരിയൊക്കെ പ്രായവും പക്വതയൊക്കെ ആയിട്ട് മരിക്കുവാണെങ്കിൽ കുറെ വേൾഡ് ലോകത്തിലെ ഓർമ്മകൾ ഉണ്ടാകും. കൊച്ചു പിള്ളേർ മരിക്കുന്നവർക്ക് ഒരു ഓർമ്മ ഉണ്ടാകത്തില്ല. കർത്താവ് പറയുന്നില്ലേ, ധനവാനോട് പറയുന്നൊരു കാര്യം ഓർക്കുന്നു, നീ ഓർമ്മിച്ച് നോക്ക്, നീ ലോകത്തിൽ സൗഭാഗ്യങ്ങൾ അനുഭവിച്ചു, ഈ ലാസറോ ദുരിതം അനുഭവിച്ചു. അപ്പം കർത്താവ് തന്നെ പറയുന്നുണ്ട്, നീ ഓർമ്മിച്ച് നോക്കാൻ. സോ വി ആർ ഗോയിങ് വിത്ത് ഓൾ ദി മെമ്മറീസ്. നമുക്ക് അവിടെ ചെന്നിട്ട് ഓർമ്മിക്കാനും പറ്റും, നമ്മൾ ദൈവത്തിന്റെ വചനം കേട്ടു, നമ്മൾ അതിനെ എത്ര ഗൗരവത്തോടെ എടുത്തു, അല്ലെ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് നമുക്ക് വന്ന നഷ്ടങ്ങൾ, ഇതൊക്കെ നമ്മൾ നിത്യതയിൽ ഓർമ്മിക്കും. കാരണം ഇത് ഓർമ്മിച്ച് നോക്കാൻ കർത്താവ് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ചിന്തിച്ച കാര്യം, അപ്പൊ നമുക്ക് ഈ നല്ല നിലത്ത് വീണ വിത്തിന്റെ കാര്യം ചിന്തിച്ചാൽ മതി. അതിന് നമ്മൾ ചിന്തിച്ചാൽ ഞാൻ ഒന്ന് പെട്ടെന്ന് റിപ്പീറ്റ് ചെയ്യുക, മാത്യു മാത്രമേ പറഞ്ഞുള്ളൂ, അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതാണ് എന്താ പറയുന്നത്, നല്ല ഹൃദയത്തിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള ക്വാളിറ്റി. അതില് ഈ ലൂക്ക് ചാപ്റ്റർ 13 വരുമ്പോ ആ നല്ല നിലത്ത് വീണ വിത്തിന്റെയാണ് നമ്മൾ ചിന്തിച്ചത്. ജസ്റ്റ് അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചിന്തിക്കണം. കാരണം കർത്താവ് പറഞ്ഞ ബേസിക് ഉപമ ഇത്, ഈ ഉപമ പഠിച്ചാൽ നമുക്ക് ബാക്കിയെല്ലാം മനസ്സിലാക്കാൻ പറ്റുമെന്ന് കർത്താവ് പറഞ്ഞു. അപ്പൊ ഇതിൽ 13:23 വായിക്കുമ്പോ, നല്ല മണ്ണിൽ വിതച്ചത് എന്ന് പറഞ്ഞത് വചനം കേൾക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നവനെ കുറിച്ചാണ്. അതിലൊരു കാര്യം ഈ മാത്യുവിൽ എഴുതിയേക്കുന്നതിൽ, ഈ മലയാളത്തിൽ ഒരു എന്താ പറയുന്നേ, നല്ലൊരു മെസ്സേജ് ഉണ്ട്. അയാൾ നിശ്ചയമായും ഫലം തരുന്നു, ചിലപ്പോൾ 100 മേനി, ചിലപ്പോൾ 60 മേനി, ഇനിയും ചിലപ്പോൾ 30 മേനി. അപ്പോ നമ്മൾ ആദ്യമേ തുടങ്ങി ചിന്തിക്കുന്ന ഇത് ഓരോ വചനത്തെ സംബന്ധിച്ചും ഈ 4 different stages ഉണ്ട്. ചില വചനം നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ നിത്യത ഉറപ്പാക്കിയവരാണ്, അല്ലെങ്കിൽ മരിച്ച് ദൈവത്തിന്റെ അടുത്ത് ചെല്ലുന്നവരാണെങ്കിൽ തന്നെയും, ഇത് എല്ലാ വചനത്തിനും 100% ഫ്രൂട്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്നില്ല. നാച്ചുറൽ ആയിട്ട് നമുക്ക് എന്താ പറയുന്നത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞേക്കുന്നേ, ചില സമയത്ത് അത് 30 മേനി, ചില അങ്ങനെ തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിൽ. ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ടോട്ടലി നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ 100% ഏൺ ചെയ്യും. അതവിടെ പറഞ്ഞിരിക്കുന്നത് ചിലപ്പോൾ 30 മേനി, ചിലപ്പോൾ 60 മേനി, ചിലപ്പോൾ 100 മേനി ഫലം കൊണ്ടുവരും. ഇതേ കാര്യം ഇതില് ഈ 13 അധ്യായത്തില് ഇത്തിരി വായിച്ചാൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്. അതില് ഈ 10 sentence തുടങ്ങി വായിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചതാ, സ്റ്റിൽ അപ്പോൾ ശിഷ്യന്മാർ വന്ന് യേശുവിനോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ഉപമകളിലൂടെ അവരോട് സംസാരിക്കുന്നത്?
എന്തുകൊണ്ട് കർത്താവ് ഉപമകളിലൂടെ സംസാരിക്കാൻ? ഒരു കാരണം എന്താ? അതെ, അതായത് ഓൾഡ് ടെസ്റ്റാമെന്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അതായത് മിശിഹ വരുമ്പോ ഈ രഹസ്യങ്ങളെല്ലാം എങ്ങനെ വെളിവാക്കുന്ന? ഉപമകളിലൂടെ. അതെവിടെ എഴുതിയിരുന്നത്? എവിടെ നിന്ന് ഓർക്കുന്നു ഷാദിൻ? ഷാദിൻ ഓൾഡ് ടെസ്റ്റാമെന്റിന്റെ സാം 78:2 അതവിടെ നിന്ന് വായിക്കുന്നതല്ല, കാരണം ഇതൊരു മിശിഹ പ്രവചനം. അത് ഒരു ഉപമ പറയാൻ ഞാൻ വായ തുറക്കും, പഴയ കടങ്കഥകൾ ഞാൻ വിശദീകരിക്കാം. ഇംഗ്ലീഷ് അതെ, ഐ വിൽ അട്ടർ ഡാർക്ക് സേയിങ്സ് ഓഫ് ഓൾ ത്രൂ പാരബിൾസ്. അപ്പൊ ഈ ഉപമകളിലൂടെ ആയിരിക്കും മിശിഹ വരുമ്പോ എല്ലാം പഠിപ്പിക്കുന്നത് എന്നുള്ളത്. ഇറ്റ് വാസ് ആൻ ഓൾഡ് ടെസ്റ്റാമെന്റ് പ്രൊഫസിയ. അതുകൊണ്ടാണ് നമ്മൾ മാത്യു 13 കാണുന്നേ. അപ്പൊ കർത്താവിനോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ഉപമകളിലൂടെ അവരോട് സംസാരിക്കുന്നത്? മാത്യു 13:10 അവൻ അവരോട് അവർക്ക് മറുപടി നൽകി, സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്, അവർക്കോ അവ വെളിപ്പെടുത്തിയിട്ടില്ല. ഉള്ളവന് കൂടുതൽ നൽകപ്പെടും, അയാൾക്ക് സമൃദ്ധി ഉണ്ടാകും, എന്നാൽ ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുകൂടി എടുത്തു കളയും. പൊതുവെ നമ്മൾ ഇത് വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന കാര്യം എന്താ? പൈസ ഉള്ളവന് വീഞ്ഞ ഉണ്ടാവും, ഇല്ലാത്തവന്. പക്ഷെ കർത്താവ് ബൈബിളിൽ പറഞ്ഞേക്കുന്ന കാര്യം ഇത് നമ്മൾ പ്രത്യേകമായിട്ട് അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം ഉള്ളവന് കൂടുതൽ നൽകപ്പെടും. എന്താ എന്തിന്റെ കാര്യം കർത്താവ് പറഞ്ഞേക്കുന്നത്? ഉള്ളവൻ അല്ല, എക്സാക്ട് വേർഡ് എന്താ പറയുക? 13:11 വായിച്ചു. അതെ, അതാണ് കറക്റ്റ് സ്പെസിഫിക്. അതാണ് സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഉള്ളവർക്ക് വീണ്ടും വീണ്ടും ദൈവം വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കും. ഇല്ലാത്തവനിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ഉള്ളവൻ എന്ന് പറഞ്ഞേക്കുന്നത് ഉള്ളതിനെ വർദ്ധിപ്പിക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കർത്താവ് കൂടുതൽ കൂടുതൽ കൊടുക്കും. അപ്പൊ ചെല്ലു പറയില്ലേ, ഇപ്പൊ കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നു, ഉള്ളതേ ഉള്ളൂ. ആ സ്റ്റാറ്റിക് സ്റ്റേറ്റിൽ നിൽക്കുന്നവർക്ക് കുറെ കഴിയുമ്പോൾ എന്ത് പറ്റും? ഉള്ളതുകൂടി ഇല്ലാതായിത്തീരും. ഉള്ളവന് കൂടുതൽ നൽകപ്പെടും, അയാൾക്ക് സമൃദ്ധി ഉണ്ടാകും, എന്നാൽ ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുകൂടി എടുത്തു കളയും. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ക്രിസ്ത്യൻ ലൈഫിൽ അതായത് ഒരു ഒരു സ്റ്റാറ്റിക് കണ്ടീഷൻ ഇല്ല. അല്ലെങ്കിൽ ആ ഇപ്പൊ കുഴപ്പമില്ലാതെ പോകും. പലപ്പോഴും ആൾക്കാർ പറഞ്ഞാൽ കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നു. കുഴപ്പമില്ലാതെ പോകുന്നു പറഞ്ഞാൽ എന്താ? അത് ബേസിക്കലി കുഴപ്പം. അത് കുഴപ്പമില്ലാതെ ഒരു പോക്കില്ല ക്രിസ്ത്യൻ ലൈഫിൽ. അതുകൊണ്ടാണ് നമ്മൾ ഹീബ്രൂസിൽ വായിക്കുന്ന വിശ്വാസത്തിന്റെ നായകനും അതിന് പൂർണ്ണത നൽകുന്നവനുമായിട്ടുള്ള ക്രിസ്തുവിനെ നോക്കി ഓടാനല്ല. ക്രിസ്ത്യൻ ലൈഫിനകത്ത് നടപ്പും ഇല്ല, ഇരിപ്പും ഇല്ല, ഒന്നുമില്ല. യു ആർ ടു റൺ. എയ്റോപ്ലെയിൻ പോലെയാ. എയ്റോപ്ലെയിൻ എന്താ പറയുന്നത്, സിംഗപ്പൂരിൽ നിന്ന് പെർത്തിന് പോരുന്ന വഴിക്ക് അത് ഫ്ലൈങ് നിർത്തി എന്ത് പറ്റും? എക്സാക്ട്ലി അങ്ങനെ ക്രിസ്ത്യൻ ലൈഫ്. അതായത് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കും. ഇല്ലാത്തവർ ഇപ്പൊ പണ്ട് തന്നെ 25 വർഷം മുമ്പ് രക്ഷിക്കപ്പെട്ട ആൾക്കാരെക്കാൾ സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അറിയാവുന്ന 3 മാസമായ ആൾക്കാരുണ്ട് രക്ഷിക്കപ്പെട്ടിട്ട്, അല്ലെ 3 വർഷമായ ആൾക്കാരുണ്ട്. കാരണം അവർ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുക, അതിങ്ങനെ തുരുമ്പ് പിടിച്ച് മുരടിച്ചിരിക്കുക. അപ്പൊ ഇവിടെ കർത്താവ് അതാ പറയുന്നത്, നിങ്ങൾക്കാണ് സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വര നൽകപ്പെട്ടിരിക്കുന്നത്. ഇതിനോടുള്ള ഈ സ്വർഗരാജ്യത്തിന്റെ രഹസ്യം എന്നുള്ള ആ ഒരേ ഒരു പോയിന്റിലാണ് കർത്താവ് എന്ത് പറഞ്ഞത്? ഉള്ളവന് വീണ്ടും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുകൂടി എടുത്തു കളയും. പക്ഷെ നമ്മുടെ മനസ്സിൽ നമ്മളെല്ലാം പറയാറുണ്ട്, ഉള്ളവർക്ക് വീണ്ടും കിട്ടും, ലോകത്തിലെ കാര്യങ്ങളിൽ ശരിയായിരിക്കും. പക്ഷെ കർത്താവ് ഉദ്ദേശിച്ചത്, ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കും, നമ്മൾ രക്ഷിക്കപ്പെട്ട 2, 3, 5, 6, 8 വർഷമൊക്കെ ആയവര് നമുക്ക് എങ്ങനെ കർത്താവ് സമൃദ്ധമായിട്ട് വാരിക്കോരി തരുന്നുണ്ടോ അതെയോ അതിനേക്കാൾ സംഗതി കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണോ? അല്ലെ, നമ്മൾ ക്രിസ്ത്യ ജീവിതത്തിൽ പുറകോട്ടാണോ മുമ്പോട്ടാണോ? നമ്മുടെ തേഴ്സ്റ്റ് അനുസരിച്ച് കർത്താവ് വാരിക്കോരി തന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് ഇല്ലാതായിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് കർത്താവ് ഇവിടെ പറയുകയാണ്, ഇല്ലാത്തവനിൽ നിന്നുള്ളത് കൂടി എടുത്തു കളയും. ഞാൻ അവരോട് ഉപമകളിലൂടെ സംസാരിക്കാൻ കാരണം ഇതാണ്, അവർ നോക്കുന്നെങ്കിലും കാണുന്നില്ല, ചെവി കൊടുക്കുന്നെങ്കിലും കേൾക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. ഏശയുടെ ഈ പ്രവചനം നിശ്ചയമായും ഇവരിൽ നിറവേറിയിരിക്കുന്നു. നിങ്ങൾ തീർച്ചയായും കേൾക്കും, എന്നാൽ ഒരിക്കലും മനസ്സിലാക്കിയില്ല. നിങ്ങൾ തീർച്ചയായും നോക്കും, പക്ഷെ ഒരിക്കലും കാണുകയില്ല. കാരണം ഈ ജനത്തിന്റെ ഹൃദയം നിർജീവമായിരിക്കുന്നു, അവരുടെ കാതുകൾക്ക് കേൾവി കുറഞ്ഞിരിക്കുന്നു. അവർ തങ്ങളുടെ കണ്ണുകൾ അടച്ചിരിക്കുന്നു. അവർ തങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും എന്റെ അടുക്കലേക്ക് അവർ തിരിയുകയും ചെയ്യാതിരിക്കേണ്ടതിനാണ് ഇത്. എന്നാൽ നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവയാണ്, അവ കാണുന്നു. നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളവയത്രേ, അവ കേൾക്കുന്നു.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കാണുന്നവ കാണാൻ അനേകം പ്രവാചകരും ധർമ്മിഷ്ഠരും ആഗ്രഹിച്ചു എങ്കിലും കണ്ടില്ല, നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു എങ്കിലും കേട്ടില്ല. ഇത് വായിക്കുമ്പോൾ ഇതൊരു സംശയം തോന്നും. ഇത് പല സ്ഥലത്തും പല രീതിയിൽ എഴുതിയിരിക്കുന്നു. അപ്പൊ നമുക്ക് തോന്നും ഇത് പതിനാലാം സെന്റൻസ് തുടങ്ങി വായിക്കുമ്പോൾ ഏശയായുടെ ഈ പ്രവചനം നിശ്ചയമായും ഇവരിൽ നിറവേറിയിരിക്കുന്നു. ഷാജ ഏശയതാ, കാരണം ഈ പഴയ നിയമത്തിലെ റെഫറൻസുകളെങ്കിലും നമ്മളൊന്ന് നോക്കണം. അത് എന്താ പറയുന്നത്, ഈ പി ഒ സി ബൈബിളാണുണ്ട് റെഫറൻസുകളുണ്ട്, ഇല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് ബൈബിൾ വായിച്ചാൽ എല്ലാം ഇംഗ്ലീഷ് ബൈബിളിലുണ്ട്. അത് ഐസിയ 6:9-10 ആണ്. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ തോന്നും, അതായത് നിങ്ങൾ തീർച്ചയായും കേൾക്കും എന്നാൽ ഒരിക്കലും മനസ്സിലാക്കുകയില്ല, നിങ്ങൾ തീർച്ചയായും നോക്കും പക്ഷെ ഒരിക്കലും കാണുകയില്ല, കാരണം ഈ ജനത്തിന്റെ ഹൃദയം നിർജീവമായിരിക്കുന്നു. ഇതേ സ്ഥലം ഇവിടെ വായിക്കുമ്പോൾ, മാത്യു വായിക്കുമ്പോൾ അത്ര സംശയം തോന്നില്ല, ബട്ട് ഇഫ് യു ആർ റീഡിങ് മാർക്കോസ് വായിച്ചാല്, മാർക്ക് 4 എടുത്താൽ, കാരണം അതിന്റെ സംശയം ഒന്ന് ക്ലിയർ ചെയ്യേണ്ടതാ, അല്ലെങ്കിൽ അത് ഒരു കോംപ്ലിക്കേറ്റഡാ. മാർക്കോസിന്റെ സുവിശേഷം എടുക്കുമ്പോ 4:10 തുടങ്ങിയുള്ള സ്ഥലം വായിക്കുമ്പോ, യേശു തനിച്ചായപ്പോൾ ശിഷ്യന്മാർ 12 കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരും ഉപമകളെ കുറിച്ച് അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, നിങ്ങൾക്കാണ് ദൈവരാജ്യത്തിന്റെ രഹസ്യം നൽകപ്പെട്ടിരിക്കുന്നത്. ആ രഹസ്യം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. പുറത്തുള്ളവർക്കാകട്ടെ എല്ലാം ഉപമകളിലൂടെ മാത്രം നൽകിയിരിക്കുന്നു. അവർ നിശ്ചയമായും കാണും പക്ഷേ ഗ്രഹിക്കുകയില്ല, അവർ നിശ്ചയമായും കേൾക്കും പക്ഷേ മനസ്സിലാക്കിയില്ല, അല്ലായിരുന്നെങ്കിലോ അവർ മാനസാന്തരപ്പെട്ട് മോചനം നേടുമായിരുന്നു. ഇത് പല സ്ഥലത്ത് എഴുതിയിട്ടുണ്ട്, അപ്പോസ്തല പ്രവൃത്തിയിലുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് തോന്നും വേറൊരു സ്ഥലത്ത് എഴുതിയേക്കുന്നിടത്ത് ദൈവം അവരുടെ ഹൃദയത്തെ അടച്ചു കളഞ്ഞെന്ന് എഴുതിയിരിക്കുന്നു. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇതിനെ കുറിച്ച് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന സ്ഥലം Acts 28 ആണ്. അപ്പോസ്തല പ്രവൃത്തി 28 എടുക്കുമ്പോ ഈ സെയിം സ്ഥലം പല സ്ഥലത്ത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് ബൈബിളില്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ കേട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് നമ്മുടെ സ്പിരിച്വൽ ഫ്യൂച്ചർ. 28 അപ്പോസ്തല പ്രവൃത്തി 28:26 തുടങ്ങി വായിക്കുമ്പോൾ, ഇത് സെയിം സ്ഥലമാണ്, Isaiah 6:9-10 ആണ്, അല്ല 6-10. ഈ 28:26 തുടങ്ങി വായിക്കുമ്പോൾ, നീ ചെന്ന് ഈ ജനത്തോട് പറയുക, നിങ്ങൾ തീർച്ചയായും കേൾക്കും എന്നാൽ മനസ്സിലാക്കിയില്ല, നിങ്ങൾ തീർച്ചയായും കാണും എന്നാൽ ഗ്രഹിക്കുകയില്ല, കാരണം ഈ ജനത്തിന്റെ ഹൃദയം വിമൂഢമായിരിക്കുന്നു, ഇവരുടെ കാതുകൾ കേൾവി കുറഞ്ഞ് കല്ലിച്ചു പോയിരിക്കുന്നു, ഇവരുടെ കണ്ണുകൾ ഇവർ ഇനിയുള്ള ശ്രദ്ധിക്കേണ്ട, ഇവരുടെ കണ്ണുകൾ ഇവർ അടച്ചു കളഞ്ഞിരിക്കുന്നു, അതിനാൽ ഇവരുടെ കണ്ണുകൾ കൊണ്ട് ഇവർ കാണുന്നില്ല, ഇവരുടെ കാതുകൾ കൊണ്ട് കേൾക്കുന്നില്ല, ഇവരുടെ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുന്നില്ല, ഇവരെ സൗഖ്യമാക്കാൻ എന്നിലേക്ക് മാനസാന്തരപ്പെടുന്നുമില്ല. അപ്പൊ ഇതിനകത്ത് ആരാ റെസ്പോൺസിബിൾ? ആരാ? ദൈവം. ഈ ഇൻഡിവിജ്വല് തന്നെയാണ്. നമുക്കല്ലാതെ ഈ ഇത് വേറെ സ്ഥലത്ത് വായിക്കുമ്പോൾ ദൈവം അവരുടെ ഹൃദയത്തെ അടച്ചു കളഞ്ഞെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഈ ദൈവം അടച്ചു കളയുന്ന എപ്പോഴാണ്? നമ്മൾ അടയ്ക്കുമ്പോഴാണ്, അല്ലെ? നമുക്ക് ഗ്രഹിക്കാൻ പറ്റാതെ വരുന്ന എപ്പോഴാണ്? നമ്മൾ നമ്മുടെ ഹൃദയത്തെ ഇതുണ്ട് ഇവിടെ എഴുതിയിരിക്കുന്നത് 27 കാരണം ഈ ജനത്തിന്റെ ഹൃദയം വിമൂഢമായിരിക്കുന്നു, ഇവരുടെ കാതുകൾക്ക് കേൾവി കുറഞ്ഞ് കല്ലിച്ചു പോയിരിക്കുന്നു, ഇവരുടെ കണ്ണുകൾ ഇവർ അടച്ചു കളഞ്ഞിരിക്കുന്നു, അതിനാൽ ഇവരുടെ കണ്ണുകൊണ്ട് ഇവർ കാണുന്നില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ദൈവത്തിന്റെ വചനം നമ്മൾ കേൾക്കുമ്പോൾ അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് ഇറ്റ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ദൈവം ആഗ്രഹിക്കുന്ന പോലെ പ്രതികരിച്ച് എന്ത് സംഭവിക്കും? ആഗ്രഹിക്കുന്ന പോലെ പ്രതികരിച്ചാൽ കൂടുതൽ സമൃദ്ധി ഉണ്ടാകും. ദൈവം ആഗ്രഹിക്കുന്ന പോലെ അല്ല പ്രതികരിക്കുന്നെങ്കിൽ നമുക്ക് 2 കഴിയുമ്പോൾ ഇപ്പോഴത്തേക്കാ മോശപ്പെട്ട സ്പിരിച്വാലിറ്റിയിൽ നമ്മൾ എത്തിപ്പെടും. വീണ്ടും 2 കഴിയുമ്പോൾ അതിനേക്കാൾ മോശമായി തീരും. ഇപ്പം നമ്മൾ രക്ഷിക്കപ്പെട്ട്, ഞാൻ എൻ്റെ എക്സാമ്പിൾ പറയുന്ന ആരും ഉദ്ദേശിച്ചല്ല, 10 ആയിരുന്നിരിക്കട്ടെ രക്ഷിക്കപ്പെട്ടിട്ട്, ഈ രക്ഷിക്കപ്പെട്ടിട്ടും ആ രക്ഷിക്കപ്പെട്ട കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്നെങ്കിൽ നമ്മൾ ഒത്തിരി റിട്ടാർഡ് ആയിട്ടുണ്ട്. ലോകത്തിലെ എക്സാമ്പിൾ എടുത്താൽ, അതൊരു കൊച്ചു കുഞ്ഞുണ്ടായി, ശരി, 3 അവൻ നല്ല ഹെൽത്തി ആയിട്ട്, 3 വയസ്സിൻ്റെ നല്ല ഗ്രോത്തും ഉണ്ട്, എല്ലാം നല്ല മിടുക്കനായിട്ടിരിക്കുക, അല്ലെങ്കിൽ മിടുക്കത്തി ആയിട്ടിരിക്കുക. 10 ആ കുഞ്ഞിന്റെ കണ്ടീഷൻ, ആ 3 കണ്ടീഷൻ ആണെങ്കിൽ നമ്മൾ എന്ത് പറയാ കുഞ്ഞിനെ കുറിച്ച്? എക്സാക്ട്ലി ആ അത് മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിലും ഈ സ്പിരിച്വാലിറ്റിയിൽ അത് മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച് രക്ഷിക്കപ്പെട്ട് 10 15 ആൾക്കാര്
ഈ ഒന്ന് യോഹന്നാനിൽ നമ്മൾ വായിക്കുന്ന പോലെ ശൈശവം വിട്ട് യൗവനം കടന്ന് പിതാക്കന്മാരുടെ സ്റ്റേജിലേക്ക് നമ്മൾ എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ സ്പിരിച്വലി നമ്മൾ വളരെ റിട്ടാർഡ് ആയിട്ടുള്ള മക്കളായിട്ട് ജീവിക്കുന്നു. റിട്ടാർഡ് പിള്ളേർ എപ്പോഴും മാതാപിതാക്കൾക്ക് ദുഃഖമായിരിക്കും, തീർച്ചയായിട്ടും ഹൃദയവേദനയായിരിക്കും. പലപ്പോഴും അങ്ങനെയുള്ള പിള്ളേരെ കുറിച്ച് മാതാപിതാക്കൾ ദുഃഖിക്കാറുണ്ട്, ദൈവം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ പിള്ളേരുടെ കാര്യമായിരുന്നു, അങ്ങനെ പല വറീസ് ഉണ്ട്. അപ്പം ഈ സെയിം ദുഃഖം നമ്മുടെ സ്വർഗീയ പിതാവിനും നമ്മളെ കുറിച്ച് ഉണ്ടാകാൻ നമ്മൾ ഇടയാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണക്കാർ നമ്മൾ തന്നെ. നമ്മൾ അവിടെ വായിച്ച പോലെ അവർ കാണുന്നുണ്ടെങ്കിലും അല്ല, അവർ കാണുന്ന അല്ല, അവർ അവരുടെ മുമ്പിൽ ഇതുണ്ടെങ്കിൽ അവർ കാണുന്നില്ല, അവരുടെ മുമ്പിൽ ഇത് കേൾക്കുന്നുണ്ടെങ്കിലും അവർ ഗ്രഹിക്കുന്നില്ല, കേൾക്കുന്നുണ്ടെങ്കിലും ഗ്രഹിക്കുന്നില്ല. റീസൺ എന്താ പറഞ്ഞേക്കുന്നത്? അവരുടെ കേൾവി മന്ദീഭവിച്ചു പോയിരിക്കുന്നു, അല്ലെങ്കിൽ ദേ ആർ ഡൾ ഇൻ ഹിയറിങ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് അറിയേണ്ട ഒരു കാര്യം, ഈ സെയിം കാര്യം തന്നെ മാർക്കോസ് എഴുതിയേക്കുന്നിടത്ത് മാർക്ക് ചാപ്റ്റർ 24 വായിച്ചു, മാർക്ക് 4:24 സെയിം കാര്യം തന്നെയാ, പക്ഷെ പല ആംഗിളിൽ നമുക്ക് പല മീനിങ് കിട്ടും എന്നുള്ളത് സെയിം. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നവയിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ അളന്നു കൊടുക്കുന്ന അതേ അളവിൽ തന്നെ നിങ്ങൾക്ക് വളർന്നു കിട്ടും, അതിൽ കൂടുതലും നിങ്ങൾക്ക് കിട്ടും. കാരണം ഉള്ളവന് കൂടുതൽ നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് കൂടി എടുത്തു കളയും. അപ്പൊ ഇവിടെ എന്താ ബേസ് പറഞ്ഞേക്കുന്നത്? അവിടെ നമ്മൾ കണ്ടു സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങള്, ഉള്ളവന് കൂടുതൽ നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്നുള്ളത് കൂടി എടുക്കും. ഇവിടെ എന്ത് ബേസിലാ കൂടുതൽ കൊടുക്കും എന്ന് പറഞ്ഞേക്കുന്നത്? അതെ, ഒബീഡിയൻസ്. നമ്മൾ ഇവിടെ എഴുതിയേക്കുന്നത് നിങ്ങൾ കേൾക്കുന്നവയിൽ ശ്രദ്ധിക്കുക. നമ്മളിപ്പം നമ്മുടെ കോണ്ടംപററി ലാംഗ്വേജിൽ പറയാറുണ്ട്, അത് നല്ല പറഞ്ഞാൽ കേൾക്കുന്ന പിള്ളേരാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അവർ ചെവി കണ്ടീഷൻ ആണോ? സെയിം മീനിങ് അവിടെ. നിങ്ങൾ കേൾക്കുന്നവയിൽ ശ്രദ്ധിക്കുക, അല്ലെ, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന പിള്ളേരായിത്തീരുക. കേൾക്കുന്നവയിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ അളന്നു കൊടുക്കുന്ന അതേ അളവിൽ തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നമ്മൾ ആർക്ക് അളന്നു കൊടുക്കുന്ന അളവിലാ? അല്ല, കർത്താവിന്. അതായത് നമുക്ക് ദൈവം ഒരു വചനം തരുന്നു, കേൾക്കുന്നു, അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു, ഏത് അളവിൽ, ഏത് മെഷറിൽ നമ്മൾ ദൈവത്തിന് അങ്ങോട്ട് അളന്നു കൊടുക്കുന്നോ അതേ അളവിൽ ദൈവം ഇങ്ങോട്ട് വാരിക്കോരി തരും സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ. അതുകൊണ്ടാണ് ഈ സ്പിരിച്വൽ പ്രിൻസിപ്പിൾസ് നമ്മൾ എത്ര പറഞ്ഞാലും ആ ആ ആൾക്കാരുടെ ഹൃദയത്തിന്റെ അവസ്ഥയിൽ മാത്രമേ അത് ഗ്രഹിക്കാൻ പറ്റൂ. നമുക്ക് സ്കൂളിൽ ഒരു സാറ് പഠിപ്പിക്കുന്ന പോലെയാണ്, ഒരു സാറാണ് പഠിപ്പിക്കുന്നത്, സെയിം കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ പബ്ലിക് എക്സാമിന്റെ റിസൾട്ട് വരുമ്പോൾ 30 പിള്ളേരുടെ 30 സ്കോറിങ് ആയിരിക്കും. റീസൺ അവർ പ്രതികരിക്കുന്ന പോലെ ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്, അതായത് കേൾക്കുന്നവയിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ അളന്നു കൊടുക്കുന്ന അതേ അളവിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒബേ ചെയ്യുന്ന അതേ അളവിൽ, നിങ്ങൾ കേൾക്കുന്ന കേൾക്കാന്ന് പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ഒബീഡിയൻസ് ആ, നിങ്ങൾ ഒബേ ചെയ്യുന്ന അതേ അളവിൽ ദൈവം ഇങ്ങോട്ട് എന്ത് തരും? എന്താ തരുന്ന സാധനം? എന്താ? അതെ, ദി മിസ്റ്ററീസ് ഓഫ് ദി കിങ്ഡം ഓഫ് ഹെവൻ. അത് ഇവിടെ പറഞ്ഞിരിക്കുന്ന അപ്പോസ്തലന്മാരോട് പറഞ്ഞു, നിങ്ങൾക്കാണ് അത് മനസ്സിലാക്കാനുള്ള വരം കിട്ടിയിരിക്കുന്നത്. നമ്മളെല്ലാം അതിന് വരം കിട്ടിയിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വർഗരാജ്യത്തിന്റെ പ്രിൻസിപ്പിൾസിനോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്ന അതേ അളവിൽ മാത്രമേ നമുക്ക് ദി മിസ്റ്ററീസ് ഓഫ് ദി കിങ്ഡം ഓഫ് ഹെവൻ കിട്ടത്തുള്ളൂ. ദൈവത്തിന്റെ മിസ്റ്ററി ആയിരുന്നു എന്ത്? അല്ല, മിസ്റ്ററി ഓഫ് ഗോഡ് എന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എന്തിനെ കുറിച്ചാണ്? ഭാര്യ ഭർത്താവിനെ കുറിച്ചാണ്. അതൊരു മിസ്റ്ററി ഓഫ് കോഴ്സ്, അല്ല, ദി മിസ്റ്ററി ഓഫ് ഗോഡ് എന്ന് പറഞ്ഞിട്ടില്ല. അതിനെ മിസ്റ്ററി ഓഫ് ഗോഡ്. എന്താ മിസ്റ്ററി ഓഫ് ഗോഡ് നമ്മൾ പറയാറില്ല. കൊളോഷ്യൻസ് 1:25 ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നാൾ നമ്മൾ ഒരു ദിവസം ചിന്തിച്ച പോലെയാണ്. ദി ഗ്രേറ്റസ്റ്റ് ഹീബ്രൂ പ്രൊഫറ്റ് ആരാന്ന് ചോദിച്ചപ്പോ ഐസയ ജർമിയ എന്നൊക്കെ പറഞ്ഞ പോലെയാണ്. ഷാജി, കൊളോഷ്യൻസ് 1:25 തുടങ്ങി വായിച്ചു. ദൈവനിയോഗത്തിൽ സഭയിലെ ശുശ്രൂഷകനായി ഞാൻ നിയമിതനായിരിക്കുന്നു. ദൈവവചനം അതിന്റെ പൂർണ്ണതയിൽ നിങ്ങളോട് വിളംബരം ചെയ്യാനാണിത്. ഈ വചനം യുഗങ്ങളിലും തലമുറകളിലും നിങ്ങളുടെ രഹസ്യമായിരുന്നു, ഇപ്പോൾ അത് അവന്റെ വിശുദ്ധർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ രഹസ്യത്തിന്റെ മഹിമ നിജാതിരിയിൽ എത്രമാത്രം എന്ന് വിശുദ്ധരെ അറിയിക്കാൻ അവൻ നിർമനസ്സായി. ഈ രഹസ്യം നിങ്ങളിലെ ക്രിസ്തുവാണ്. ഈ രഹസ്യം, ഈ മിസ്റ്ററി, അല്ലെ, തലമുറകളില് മറഞ്ഞിരുന്ന മിസ്റ്ററി. കാരണം ഈ ഓൾഡ് ടെസ്റ്റാമെന്റിൽ ഇങ്ങനെ ദൈവം ജഡം എടുത്തു വരുമെന്നൊക്കെ ഉള്ള അവർക്ക് അതിനെ കുറിച്ചുള്ള നോളജ്
പാർഷ്യലായിരുന്നു. കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും, ഇതൊക്കെ ശരിയാണെങ്കിലും അതുകൊണ്ട് യഹൂദർക്ക് കർത്താവ് ഞാനും പിതാവ് ഒന്നാകുന്ന് പറഞ്ഞപ്പോൾ അവർ ഇമ്മീഡിയറ്റ്ലി ചെയ്ത് എറിയാൻ കല്ലെടുക്കരുത് ദൈവദൂഷണം, കാരണം അവർക്ക് അത് ഗ്രഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ഈ മിസ്റ്ററി ഓഫ് ഗോഡ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ക്രൈസ്റ്റ്, ഗോഡ് മാനിഫെസ്റ്റഡ് ഇൻ ഫ്ലഷ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, സ്വർഗരാജ്യത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത് നമ്മൾ എത്ര ബൈബിൾ വായിച്ച് പഠിച്ചാലും ഒന്നും കിട്ടില്ല. ക്യാൻ ബി എ മീൻസ് എന്നുള്ളതല്ലാതെ നമ്മൾ അറിഞ്ഞ സത്യങ്ങളോട് നമ്മുടെ പ്രതികരണം, ദാറ്റ് ഈസ് ദി ഓൺലി ക്രൈറ്റീരിയൻ യൂസിങ് വിത്ത് ഗോഡ് ഗിവ്സ് മോർ മിസ്റ്ററി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അതുകൊണ്ടാണ് ഈ പറഞ്ഞിരിക്കുന്നത്, കേൾക്കുന്നവയിൽ ശ്രദ്ധിക്കുക, കേൾക്കുന്നവയിൽ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാവുന്നവരല്ല, പക്ഷെ നമ്മൾ മനസ്സിലാക്കിയേക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. മനസ്സിലാക്കിയേക്കുന്ന കാര്യങ്ങൾ എങ്ങനെ നമ്മൾ ആ മനസ്സിലാക്കിയ കാര്യങ്ങളോട് പ്രതികരിക്കുന്നു എന്നുള്ള അളവിലും, അല്ലെങ്കിൽ നമ്മൾ ബഗേഴ്സ് ആയിരിക്കും. ആസ് ഫാർ ആസ് മിസ്റ്ററി ഓഫ് ദി കിങ്ഡം ഓഫ് ഹെവൻ ഈസ് കൺസേൺഡ്, നമ്മൾ വെറും ബഗേഴ്സ് ആയിരിക്കും, നമുക്കൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പൊ ഈ ഗിരിപ്രഭാഷണമാണ് സ്വർഗരാജ്യത്തിന്റെ പ്രമാണങ്ങൾ, അല്ലെങ്കിൽ റൂൾ ഓഫ് ദി കിങ്ഡം ഓഫ് ഹെവൻ എന്ന് പറയുന്നത് ഗിരിപ്രഭാഷണം. ഗിരിപ്രഭാഷണം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച കാര്യങ്ങൾ. അപ്പൊ ഗിരിപ്രഭാഷണത്തോട് നമ്മുടെ ആറ്റിറ്റ്യൂഡ് ആയിരിക്കും സ്വർഗീയ രഹസ്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ദൈവം വെച്ചിരിക്കുന്ന മാനദണ്ഡം. നമുക്ക് ഗിരിപ്രഭാഷണം നമുക്കെല്ലാം അറിയാം, അതിനകത്ത് കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവത്തെയും മാമോനെയും ഒന്നിച്ച് സേവിക്കാൻ പറ്റത്തില്ല. അതായത് ദൈവത്തോടുള്ള ആറ്റിറ്റ്യൂഡും ധനത്തോടുള്ള ആറ്റിറ്റ്യൂഡും അതാണ് മെയിൻ ആയിട്ട്, ബേസിക് ആയിട്ട്. പിന്നെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഉപവാസം പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്, എങ്കിലും അത് പറഞ്ഞേക്കുന്നത് ഈ സ്ഥലം എടുക്കണ്ട, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം. അതായത് നിങ്ങളുടെ സമ്പാദ്യ നിക്ഷേപം ഭൂമിയിലായിരിക്കരുത് എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള സ്വർഗരാജ്യത്തിന്റെ പ്രിൻസിപ്പിൾ. കാരണം അത് വേറൊരു രാജ്യമാണ്, നമ്മൾ സ്വർഗരാജ്യത്തിലാണോ ഈ ഭൂമിയിലെ രാജ്യത്താണോ ജീവിക്കുന്നത് എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ നിക്ഷേപം എവിടെയാണെന്നുള്ളതില്ല, നമ്മുടെ സ്വപ്നങ്ങൾ എങ്ങോട്ടാണ്. അതുകൊണ്ടാണ് ഈ തെസ്സലോനിക്കക്കാർക്കൊക്കെ ലേഖനം എഴുതിയപ്പോൾ പൗലോസ് പറഞ്ഞു, അതായത് വിഗ്രഹങ്ങൾ വിട്ട് നിങ്ങൾ ജീവനുള്ള ദൈവത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. എന്തിനു വേണ്ടി? ദൈവത്തെ സേവിക്കാനും സ്വർഗത്തിൽ നിന്നുള്ള അവൻ്റെ ദൈവക്രോധത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിനെ കാത്തിരിക്കാനായിട്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ സേവിക്കുക, കർത്താവിന് മടങ്ങി വരിക, കർത്താവിനോട് കൂടി ആയിത്തീരുക, ഇതാണ് നമ്മുടെ ജീവിതത്തിലെ പ്രയോറിറ്റി എങ്കിൽ നമുക്ക് സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. ആലോചിച്ചു, ഇതല്ല നമ്മുടെ ജീവിതത്തിന്റെ മോട്ടീവ് എങ്കിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ മോസ്റ്റ് പ്രോബബ്ലി റിനോവേഷൻ ആയിരിക്കും നടന്നിരിക്കുന്നത്, റീജനറേഷൻ ആയിരിക്കില്ല. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ നോഹിന്റെ കാലം, കർത്താവ് പറഞ്ഞ എക്സാമ്പിളാണ്, നോഹിന്റെ കാലത്ത് 8 പേര് മാത്രമേ പേടകത്തിൽ കയറിയുള്ളൂ. ഹീബ്രൂസ് ചാപ്റ്റർ 11 വിശ്വാസ വീര്യ നമുക്കറിയാലോ, അതിന് നോഹിന്റെ വിശ്വാസത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താ? കാരണം നമ്മൾ നല്ല നിലത്ത് വീണ വിത്തിന്റെ കാര്യം ചിന്തിക്കുന്ന ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് പോകുന്നതല്ല, നമ്മുടെ ഹൃദയം ഈ നല്ല നിലത്ത് വീണ നിലയിലായില്ലെങ്കിൽ നമ്മൾ ആദ്യം പാടിയതുപോലെ ഒരുങ്ങിയിരുന്നവർ മണവാളം വരുമ്പോൾ മണിയറയിങ്കിൽ കയറും. ഒരുങ്ങിയിരിക്കുന്ന ഹൃദയത്തിന്റെ ക്വാളിറ്റീസ് നമ്മൾ ചിന്തിക്കുന്നത്. നോഹിന്റെ വിശ്വാസത്തിന്റെ എന്തായിരുന്നു ഇമ്പോർട്ടൻസ്? അല്ല, നോഹിന്റെ വിശ്വാസം നമ്മൾ അതേപടി അതെ. ഇപ്പൊ നമുക്ക് ഈ ഹീബ്രൂസി പറഞ്ഞേക്കുന്ന എല്ലാവരുടെയും വിശ്വാസം നമുക്ക് മാതൃകയാണ്. ഈ മാതൃകകളെല്ലാം കൂടി എംബോഡീഡ് ആയിട്ടിരിക്കുന്നതാണ് കർത്താവ് യേശുക്രിസ്തു. അത് നമ്മളെ സംബന്ധിച്ച് കർത്താവിലേക്ക് നോക്കി ഇതിന്റെ എല്ലാത്തിന്റെയും കൂടെ സം ടോട്ടലാ കർത്താവിന്റെ ലൈഫ്. അറ്റ് ദി സെയിം ടൈം ഈ നോഹിന്റെ കാലം പോലെ ആയിരിക്കും കർത്താവ് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് നോഹിന്റെ വിശ്വാസത്തെ കുറിച്ച് നമ്മൾ ഒന്ന് ചിന്തിക്കുന്നതല്ല, നല്ല നിലത്ത് വീണ വിത്തിന്റെ ക്വാളിറ്റി ചിന്തിക്കും. അപ്പൊ നോഹ് ആദ്യം ചെയ്തൊരു കാര്യം, ദൈവത്തിൽ നിന്ന് അരുളപ്പാടുണ്ടായി. എന്താ അരുളപ്പാടുണ്ടായി? എന്താ? മഴ പെയ്യാൻ പോവാന്നുള്ളതല്ല, ഈ ലോകത്തെ നശിപ്പിക്കാൻ പോവാന്നുള്ളത്. ഈ ലോകത്തിന്റെ ദി എൻഡ് ഓഫ് ദി വേൾഡ് ഈസ് ഗോയിങ് ടു കം. നമ്മളെ സംബന്ധിച്ച് എക്സാക്ട്ലി ഒരു പാരലൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് കർത്താവിന്റെ. കർത്താവ് മടങ്ങി വരും. കർത്താവ് മടങ്ങി വരുമ്പോൾ ഐദർ ഒന്നുമില്ല, നമ്മൾ അതിനു മുമ്പ് കർത്താവിനോട് കൂടെ ചേരും, അല്ലെങ്കിൽ കർത്താവ് മടങ്ങി വരുമ്പോൾ എല്ലാവരും കർത്താവിനോട് കൂടെ ചേരും. അപ്പോൾ ഈ നോഹിനോട് പറഞ്ഞിരിക്കുന്ന പോലെ ഒരു എക്സാക്ട്ലി സെയിം ആണ് കർത്താവിന് മടങ്ങി വരുവ്, വെള്ളപ്പൊക്കത്തിന്റെ നേരിൽ തന്നെയാണ് കർത്താവ് മടങ്ങി വരും. അത് വിശ്വാസത്താൽ ചെവിക്കൊണ്ട്, നമ്മളും ചെവിക്കൊണ്ട് കർത്താവിന്റെ സെക്കൻഡ് കമ്മിങ്ങിൽ നമുക്കെല്ലാം വിശ്വാസമുണ്ട്. സംശയമില്ലോണ്ടോ? കർത്താവിന്റെ സെക്കൻഡ് കമ്മിങ്ങിൽ നമുക്കെല്ലാം വിശ്വസിക്കുന്നവരല്ലേ? നോ ഡൗട്ട്. അപ്പോ നോഹ് അത് വിശ്വാസത്താൽ ചെവി കൊണ്ടിട്ട് തൻ്റെ കുടുംബത്തെ രക്ഷിക്കാനായിട്ട്
പേടകം നിർമ്മിച്ചു. നമ്മളെല്ലാം കർത്താവിന്റെ സെക്കൻഡ് കമ്മിങ് വിശ്വസിക്കുന്നു. സെക്കൻഡ് കമ്മിങ് വിശ്വസിച്ചിട്ട് ഈ പേടകം പണിയില് മോശ ചെയ്ത പോലെ നമ്മൾ പേടകം പണിയില് അതുപോലെ ഇൻവോൾവ് ആകുന്നെങ്കിൽ മാത്രമേ നമുക്ക് നോഹിന്റെ വിശ്വാസം ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. നോഹ് എന്ത് ചെയ്തു? നോഹ് തൻ്റെ കുടുംബത്തെ രക്ഷിക്കാനും ചിന്തിച്ചു നോക്ക്. നമ്മുടെ ലൈഫുമായിട്ടൊന്ന് കമ്പയർ ചെയ്താൽ മതി. നോഹ് വിശ്വാസത്താൽ അത് ചെവിക്കൊണ്ടു. ഏത് ചെവിക്കൊണ്ടു? അല്ല, അരുളപ്പാടെന്ന് പറഞ്ഞ അരുളപ്പാട് എന്താ? ലോകം നശിക്കാൻ പോവാണ്. എല്ലാം എവറിത്തിങ് ഈസ് ഗോയിങ് ടു ഫിനിഷ്. അപ്പൊ ഞാനൊരു കോണ്ടംപററി എന്താ പറയുന്നത് പാരഫ്രൈസ് ചെയ്ത് പറയുവാണ്. അപ്പൊ ഒരു നല്ലൊരു അഡ്വർടൈസ്മെന്റ് കമ്പനിയുടെ ഒരു നല്ലൊരു അഡ്വർടൈസ്മെന്റ് വന്നു. അതായത് എന്താ പറയുന്നത്, ഈ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്താല് 5 വർഷം കഴിയുമ്പോൾ അത് ഇരട്ടിയാവും. ലോകത്തിലുള്ളവരെല്ലാം കൊണ്ട് അല്ലെ 5 വർഷം എന്നാണ് എല്ലായിടത്തെയും അഡ്വർടൈസ്മെന്റ്. പുതിയൊരു ബാങ്ക് വന്ന് 3 വർഷം കഴിയുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇരട്ടിയാവും. എല്ലാവരും കൂടെ അവിടെ ഇൻവെസ്റ്റ് ചെയ്തു. നോഹ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുമോ? വൈ? ഈ വിശ്വാസത്താൽ ചെവിക്കൊണ്ടു എന്ന് പറഞ്ഞേക്കുന്നതിന് സിഗ്നിഫിക്കൻസ് ഉണ്ട്. വിശ്വാസത്താൽ ചെവിക്കൊണ്ടോന്ന് അറിയുന്നത് എങ്ങനെയാണ്? പ്രവൃത്തികളിലൂടെ. കാരണം നോഹ് ഇൻവെസ്റ്റ് ചെയ്യില്ല ആ ബാങ്കിൽ. ദ റീസൺ, നോഹിന് ഒരു കാര്യം വിശ്വാസ ചെവിക്കൊണ്ട കാര്യം എന്താ? നശിക്കാൻ പോവാ. അപ്പൊ നോഹ് റിയൽ എസ്റ്റേറ്റിൽ പോകത്തില്ല, വേറെ വീട് വെക്കാൻ പോകത്തില്ല. അല്ലെങ്കിൽ നോഹിന്റെ എൻ്റയർ ടൈം എനർജി ഇൻവെസ്റ്റ്മെന്റ് ഏണിങ്സ് എല്ലാം കൊണ്ട് ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്ത്. എവിടെ ഇൻവെസ്റ്റ് ചെയ്ത്? പേടകത്തിൽ. കാരണം നോഹിന് ഒരു കാര്യം അറിയായിരുന്നു, വാട്ട് ഈസ് ഗോയിങ് ടു സർവൈവ് ഈസ് ഓൺലി ദിസ് ആർക്ക്. ഇത് മാത്രമേ ഓവർകം ചെയ്തിട്ടുള്ളൂ. കാരണം ഇതാണ് വിശ്വാസത്തെ ചെവിക്കൊണ്ടു കൊണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ അറിയുന്നത് അങ്ങനെയാണ്. നോഹ് വിശ്വാസ ചെവിക്കൊണ്ടു. എന്നിട്ടൊരു കാര്യം കൂടി എഴുതിയത്, നോഹ് വിശ്വാസ ചെവിക്കൊണ്ടു എന്നുള്ളതിന്റെ തെളിവാണ് പേടകം പണിത്. അപ്പോ ഈ ഒരു കാര്യം കൂടെ നമുക്ക് നാച്ചുറലി അസ്യൂം ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കാരണം നോഹ് വിശ്വാസ ചെവിക്കൊണ്ടത് ഈ പേടകം മാത്രമേ ഫ്ലഡിനെ ഓവർകം ചെയ്യത്തുള്ളൂ. ബാക്കി എല്ലാം ഗോയിങ് ടു പെറിഷ്. അപ്പൊ നമ്മുടെ ജീവിതത്തില് ഈ സ്വർഗരാജ്യത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴികെ വാട്ട് എവർ യു ആർ ഇൻവെസ്റ്റിംഗ് ഇൻ ദി വേൾഡ്, അതുകൊണ്ട് നമ്മൾ ജീവിക്കേണ്ടത് നടത്തേണ്ടെന്നോ നമ്മൾ ഡീസെന്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതൊന്നും അല്ല. ബട്ട് വേറെ ഒരു ഇൻവെസ്റ്റ്മെന്റും എന്ത് ചെയ്യില്ല, സർവൈവ് ചെയ്യത്തില്ല. ഇറ്റ് ഈസ് ഗോയിങ് ടു ബി ബേൺഡ് അപ്പ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നോഹിന്റെ വിശ്വാസം ഉണ്ടോ എന്ന് നമ്മളൊന്ന് ശോധന ചെയ്താൽ മതി. നമ്മൾ ബെയർ മിനിമം കൊണ്ട് ഈ ലോകത്തിൽ ജീവിച്ചിട്ട് എന്തൊക്കെ നമ്മുടെ ടൈം എനർജി നമ്മുടെ അധ്വാനം നമ്മുടെ ഏണിങ്സ് എല്ലാം ഇൻവെസ്റ്റ് ചെയ്യുന്നത് സ്വർഗരാജ്യത്തിലല്ല എങ്കിൽ ഈ വിശ്വാസ വീരന്മാരുടെ പട്ടികയിൽ എന്താ പറയുന്നത് ഈ നോഹിന്റെ വിശ്വാസത്തിന്റെ സ്ഥലം ബ്ലാക്ക് ഇങ്ക് കൊണ്ട് കവർ ചെയ്ത് വെച്ചാൽ മതി. നമ്മുടെ ജീവിതത്തിൽ അതില്ല. നമ്മളൊന്ന് ശോധന ചെയ്താൽ മതി. നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്, നമ്മുടെ ടൈം എനർജി സ്വപ്നങ്ങൾ ഇത് എല്ലാം. കാരണം അതാണ് നോഹ് വിശ്വാസ ചെവിക്കൊണ്ടതിന്റെ സിഗ്നിഫിക്കൻസ്. കാരണം വേറെ ഒന്നും സർവൈവ് ചെയ്തില്ല, എല്ലാം ഫിനിഷ് ചെയ്യാൻ പോവാ. അതിൽ നിന്നാണ് നമ്മൾ നോഹിന്റെ വിശ്വാസത്തിന്റെ ഉടമകളാണോ എന്ന് അറിയുന്നത്. ആ തന്റെ വിശ്വാസത്താൽ നോഹ് ഒരു കാര്യം കൂടെ ചെയ്ത് എഴുതിയിട്ടുണ്ട്. ലോകത്തെ ഇംഗ്ലീഷാണ് ഹി കണ്ടംഡ് എന്നല്ലേ, ഹി കണ്ടംഡ് ദി വേൾഡ്. എന്നാന്ന് ചോദിച്ചാല് എല്ലാരും എന്താ പറയുന്നത് ലോകത്തിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കും. അപ്പൊ അവരെല്ലാം പറയുന്നുണ്ട് നോഹ് മാത്രം ഇതിനകത്തൊന്നുമില്ല. നോഹിന് ഇങ്ങനെ ഒരേ ഒരു പരിപാടി ഉള്ളു. ഇങ്ങനെ എല്ലാം നോക്ക്, ഈ 1850 വരെ അത്രയും വലിയൊരു കപ്പല് ഈ ഹ്യൂമാനിറ്റി ഉണ്ടാക്കിയിട്ടില്ല. ഈ ബൈബിളിലെ ഡിസ്ക്രിപ്ഷൻ അനുസരിച്ച് 1850 വരെ നോഹിന്റെ ഡൈമെൻഷനിലുള്ള കപ്പൽ ഉണ്ടാക്കിയിട്ടില്ല. അത് ചെറിയൊരു ഫിഗർ ഒന്നും അല്ല, ചെറിയൊരു അധ്വാനം അല്ല അതിന്റെ പിന്നെ. എത്ര വർഷം കൊണ്ട് അത് പണിതെന്ന് നമുക്ക് അറിയത്തില്ല. അറ്റ് ദി സെയിം ടൈം ലെസ് ദാൻ 120 ഇയേഴ്സ്. അപ്പോ ഈ നമ്മുടെ ജീവിതത്തില് ഈ ലോകത്തെ നമ്മൾ നോഹിനെ പോലെ കണ്ടം ചെയ്യണമെങ്കിൽ ബാക്കിയുള്ള ലോകക്കാരെല്ലാം പലതിലും പല കാര്യങ്ങളിലും പ്ലഷേഴ്സ് എടുക്കുമ്പോൾ വി ഹാവ് പ്ലഷർ ഓൺലി ഇൻ മാറ്റേഴ്സ് ഓഫ് ദി ലോർഡ്. ഇൻ ദാറ്റ് വേ യു ക്യാൻ ഓൾസോ കണ്ടം ദി വേൾഡ്. കാരണം ബാക്കിയുള്ളവർ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു, അവിടെ പോകുന്നു, ഹോളിഡേ പോകുന്നു, പിക്നിക് പോകുന്നു, അത് ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള സന്തോഷങ്ങളും ആനന്ദങ്ങളും എല്ലാം ദൈവം പെർമിറ്റ് ചെയ്തേക്കുന്നത്. അറ്റ് ദി സെയിം ടൈം ലോകക്കാരെ സംബന്ധിച്ച് എന്താ, ഇപ്പൊ ലോകത്തിന്റെ പ്ലഷേഴ്സ് ഓഫ് ദി വേൾഡിൽ നമ്മൾ ഇൻഡൾജ് ചെയ്യാതെ മറ്റ് ലോകക്കാർ കാണുന്ന പോലെ സ്വപ്നങ്ങൾ കാണാതെ മറ്റു ലോകക്കാർ ചെയ്യുന്ന പോലെ ചെയ്യാതെ നമ്മളെ സംബന്ധിച്ച് എന്ത് പറഞ്ഞാലും കർത്താവിന്റെ കാര്യങ്ങളും കർത്താവിന്റെ പ്രവൃത്തികളും അല്ലെ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്. ലോകക്കാർ പലതും ചെയ്യുന്നുണ്ട്, നമ്മളോട് പലതും ചോദിക്കും, നമുക്ക് അവിടെ ഇതുണ്ടോ ഇതുണ്ടോ, നമുക്കിതൊന്നുമില്ല. നമ്മൾ കർത്താവിൽ മാത്രം പ്രത്യാശയായിട്ട് ജീവിക്കുമ്പോൾ
യു ആർ ഓൾസോ കണ്ടംനിങ് ദി വേൾഡ്, ലോകത്തെ നമ്മൾ കുറ്റം, അല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ ലോകക്കാരെ പോലെ തന്നെ. അപ്പൊ നമ്മൾ നോഹിന്റെ വിശ്വാസത്തിന്റെ ഉടമകളാകണമെങ്കിൽ നമ്മുടെ ഈ അറിഞ്ഞിരിക്കണം. എന്താ അറിയണ്ടേ, അതായത് നമ്മുടെ നമുക്ക് കിട്ടിയിരിക്കുന്ന വേർഡിനോടുള്ള പ്രതികരണം അനുസരിച്ച് മാത്രമേ നമുക്ക് ഫർദർ ആയിട്ടുള്ള ഹെവൻലി റെവലേഷൻസ് കിട്ടത്തുള്ളൂ. ഇതേ കാര്യം ബൈബിളിൽ ത്രൂ ഔട്ട് ഉണ്ട്. പിന്നെ ഒരു സ്ഥലം കൂടെ നോക്കി, സെക്കൻഡ് തിമോത്തി 2:7 എടുക്കുമ്പോ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് അറിഞ്ഞ സത്യത്തോട് നമ്മൾ പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിന്റെ ഫർദർ രഹസ്യങ്ങൾ ക്ലോസ്ഡ് ആയി പോകും നമ്മുടെ മുമ്പിൽ. സെക്കൻഡ് തിമോത്തി 2:7 ഞാൻ പറയുന്നതിനെ പറ്റി ചിന്തിക്കൂ, അപ്പോൾ കർത്താവ് എല്ലാ കാര്യങ്ങളും നിനക്ക് മനസ്സിലാക്കി തരും. അതെ, തിമോത്തിയോസിനോട് പോള് പറയാം, അതായത് ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഇത് റിവീൽഡ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നീ ചിന്തിക്കും, പറഞ്ഞാൽ അത് ഇംപ്ലിമെന്റ് ഇറ്റ് ഇൻ യുവർ ലൈഫ്, അല്ലെ അത് ജീവിതത്തിൽ അനുസരിക്കും. ദെൻ എന്ത് ചെയ്യും, അതിന് ബിയോണ്ട് ആയിട്ടുള്ള കാര്യങ്ങൾ കർത്താവ് മനസ്സിലാക്കി തരും. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ അനുസരിക്കുന്നില്ല എന്നിരിക്കട്ടെ, അല്ലെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തിയാക്കുന്നില്ല എന്നിരിക്കട്ടെ, നമ്മുടെ സ്വപ്നങ്ങൾ ഈ ഭൂമി തന്നെയാന്നിരിക്കട്ടെ, നോഹിന്റെ വിശ്വാസം അല്ല, നോഹിന്റെ എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് ദി കിങ്ഡം ഓഫ് ഹെവനിലായിരുന്നു, അല്ലെങ്കിൽ കർത്താവിനും കർത്താവിന്റെ രാജ്യത്തിലും ആയിരുന്നു. അപ്പൊ നമ്മൾ അങ്ങനെയൊന്നും അല്ല. അതുകൊണ്ട് നമ്മൾ ഇത് പറയുമ്പോൾ ഈ തെറ്റായിട്ടുള്ള മെസ്സേജ് എത്തരുത്, അതായത് ഇതുകൊണ്ട് നമ്മൾ വീട് പണിയരുതെന്നോ അല്ലെങ്കിൽ ജോലിക്ക് പോരുതെന്നോ പിള്ളേരുടെ കാര്യങ്ങൾ നോക്കരുതെന്നോ ഒന്നുമില്ല. അതിന്റെ അർത്ഥം സ്വപ്നം, ദി ഡ്രീം ഓഫ് യുവർ ഹാർട്ട്, ഹൃദയത്തിന്റെ സ്വപ്നം. അവിടെ അപ്പസ്തോലന്മാർ പറഞ്ഞു, കർത്താവ് യേശു വേഗം മടങ്ങി വരണം. അവരെ സംബന്ധിച്ച് കർത്താവിനെ മുഖാമുഖനാണെന്ന് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വപ്നം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ ലോക പൗലോസ് പറയുന്നത് നമ്മൾ ലോകത്തിൽ ജീവിക്കുന്നെങ്കിലും ലോകക്കാരെ പോലെ, പക്ഷെ ലോകക്കാരെ പോലെ തിമോത്തിയോസിനോട് പോള് പറയുകയാണ് ഈ മനസ്സിലാക്കിയ സത്യങ്ങൾ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കിയ സത്യങ്ങൾ അതിനോട് 100% സിൻസിയർ ആയിട്ട് ജീവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. 99% സ്വർഗരീതി ഒരു വാര്യമില്ല. അങ്ങനെ ജീവിക്കുമ്പോൾ ഹെവൻലി ഹിസ്റ്ററീസ് കർത്താവ് വാരിപ്പോരു, നമ്മൾ അളന്നു കൊടുക്കുന്ന അതേ അളവിൽ കർത്താവ് നമുക്ക് വളർന്നു. അല്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. നമുക്ക് എന്താ പറയുന്നേ, കർത്താവിനെ കുറിച്ചുള്ള കാര്യങ്ങളെ കുറിച്ച് ടോട്ടലി ഇഗ്നോറന്റ് ആയിരിക്കും. മോശയ്ക്ക് മലയിൽ വെച്ച് കൂടാരത്തിന്റെ മാതൃക ദൈവം കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുത്തപ്പോൾ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു, എന്ത് പറഞ്ഞു, ഈ കാണിച്ചു തന്ന മാതൃകയിൽ തന്നെ പണി. അപ്പൊ ഈ കാണിച്ചു തന്നിരിക്കുന്ന മാതൃകയിൽ തന്നെയല്ല നമ്മൾ പണിയുന്നതെങ്കിൽ അങ്ങനെ പണിയുന്നവർ തീരെയില്ല. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളാ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, മോശം പണിത് കഴിഞ്ഞപ്പോ അതറിയാം അതിന്റെ സമർപ്പണത്തിന്റെ സമയത്ത് ദൈവ തേജനാൽ കൂടാരം നിറഞ്ഞു. കാരണം ദൈവ തേജസ് കാരണം അവർക്ക് അവിടെ ശുശ്രൂഷ ചെയ്യാനേ പറ്റിയില്ല എന്നിരിക്കുന്നു. നമ്മൾ നമ്മുടെ ഇഷ്ടം പോലെ പണിയുമ്പോ വാട്ട് വിൽ ലാക്കിങ് ഈസ് ദൈവത്തിന്റെ തേജസ് മാത്രം വെളിപ്പെടുത്തില്ല. അത്ര അധപ്പതിച്ച് പോയേക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചത് പൗരോഹിത്യം, അതായത് പൗരോഹിത്യം കർത്താവായ യേശു ക്രിസ്തു മരിച്ചപ്പോ ദേവാലയത്തിലെ തിരശ്ശീലം 3 അടിവരെ 2 കീറി പൗരോഹിത്യം അബോളിഷ്ഡ് ആയി. പക്ഷേ നമുക്ക് പുരോഹിതന്മാരുണ്ട്, പൗരോഹിത്യത്തിന് പഴയ നിയമത്തിൽ പറഞ്ഞിരുന്ന വസ്ത്രധാരണങ്ങൾ പുരോഹിതന്മാർ കൊണ്ടുവന്നു. എന്താ പറയുന്നത്, കുപ്പായ ഉണ്ടായിരുന്നു, അര അക്കി ബെൽറ്റ് ഉണ്ട്, തലേതിപ്പി ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഇപ്പൊ കുപ്പായ ഇടാത്തവരാണെങ്കിൽ ശുശ്രൂഷകർക്ക് പ്രത്യേകമായിട്ടുള്ള വസ്ത്രമുണ്ട്. നമുക്ക് ദൈവത്തിന്റെ സഭയില് വസ്ത്രധാരണത്താൽ ആ നോട്ടീസ് ആകാൻ പാടില്ല, കാരണം എല്ലാ അവയവങ്ങൾക്കും തുല്യ പ്രതികരണം എഴുതിയേക്കുന്ന നമ്മൾ പർവ്വതത്തിൽ വെച്ച് കാണിച്ചു തന്ന മാതൃകയിൽ തന്നെ പണിയണമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞു. അപ്പൊ ഈ സഭയുടെ പണി അതിനേക്കാൾ എത്രയോ കെയർഫുൾ ആയിട്ട് ദൈവത്തിന്റെ വചനത്തിൽ തന്നിരിക്കുന്ന പോലെ തന്നെ പണിയേണ്ടത്. പക്ഷെ ദുഃഖകരമായിട്ടുള്ള സത്യം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ സഭയും അത് കാറ്റിൽ പറത്തിക്കളും, അല്ലെങ്കിൽ ഓരോ തവണ അധികം വേർപെട്ട് വന്നവരെല്ലാം ഓരോന്നോരോന്ന് അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ. കർത്താവ് പറഞ്ഞ് നിങ്ങൾ ആര് റബ്ബി വിളിക്കരുത്, അല്ലെങ്കിൽ സഭയിലെ ഒരു ശുശ്രൂഷകനെ ഒരു അഡ്രസ്സിൽ വിളിക്കരുത്. അപ്പൊ സമുദായക്കാർ അച്ഛനെ വിളിക്കും, വേർപാടുകാർ പാസ്റ്ററിന് വിളിക്കും, അല്ലെങ്കിൽ എല്ലാം എല്ലാം വികലമായിട്ട് അവരെ കുപ്പായ ഇടും, ഇവിടെ ജൂബ ഇടും, എല്ലാ രീതിയിലും കർത്താവിന്റെ സുവിശേഷത്തെ വികലമാക്കിക്കളഞ്ഞു. അല്ലെങ്കിൽ സഭയില് അവയവങ്ങൾക്ക് തുല്യ പരിഗണന ഉണ്ടായിരിക്കുന്ന ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞു, അതെല്ലാം കട്ടിൽ പറത്തിക്കളഞ്ഞു. അപ്പൊ നമ്മൾ ഈ നല്ല നിലത്തിലാണ് വിത്തിന്റെ ക്വാളിറ്റി ഈ ചിന്തിച്ച കാര്യം മറക്കരുത്. അതായത് അവരുടെ ഹൃദയം അടഞ്ഞ് ദൈവം അടച്ചതല്ല, ചില സ്ഥലത്ത് ദൈവം അടച്ചെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ അവരുടെ പ്രതികരണം അങ്ങനെയായപ്പോ നമ്മൾ ചിന്തിക്കുന്നില്ലേ, ഫറവാന്റെ ഹൃദയം
ഫറോന്റെ കാര്യം, ഫറോൻ റിപ്പീറ്റഡ് ആയിട്ട് ദൈവത്തിന്റെ ശബ്ദത്തോടും മല്ലടിച്ചപ്പോഴാണ് ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ദൈവം ഫറോന്റെ ഹൃദയം കഠിനമാക്കി. ലൂക്ക് ചാപ്റ്റർ 8 ഇന്നലെ നിലത്ത് വീണ ഹൃദയത്തിന്റെ ക്വാളിറ്റീസ്, ഇത് നമ്മൾ അറ്റൈൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈ 21st century കർത്താവിന്റെ അടുത്ത് പോകുന്ന വിശ്വസിച്ചിരുന്നാൽ തീർച്ചയായിട്ടും ദി മെനി വിൽ കം ആൻഡ് ടെൽ മീ. അങ്ങനെയാണ് മെനിയുടെ കൂട്ടത്തിൽ അവർ വന്ന് പറയുന്നത്, ഞങ്ങൾ ഇത് പ്രവർത്തി ചെയ്തു, പ്രവചനം നടത്തി, ഭൂതങ്ങളെ പുറത്താക്കി, കർത്താവ് പറയുമ്പോൾ നിങ്ങളെ അറിയില്ല. അപ്പൊ 8:15 ഇങ്ങനെ എഴുതിയിരുന്നത്, നല്ല മണ്ണിൽ വീണു എന്ന് പറഞ്ഞത് വചനം കേട്ടിട്ട് ഫസ്റ്റ് ക്വാളിറ്റി എന്താ? സത്യസന്ധത. നമുക്ക് ഈ ദൈവത്തിന്റെ വചനം ദാറ്റ് ഈസ് ദി സിംപ്ലസ്റ്റ് ബുക്ക് ആണ്. ബൈബിളിനകത്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഉണ്ടോ പറയൂ സാർ. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ വലിയുണ്ട്? ഒന്നുമില്ല. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് ഒരു കാര്യം, നമ്മളെ തന്നെ സെൽഫ് എക്സാമിൻ ചെയ്തിട്ട് വേണം പറയാൻ. നമ്മൾ റൈറ്റ്ഫുൾ ആയിട്ട് അത് പഠിക്കാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടോ? ഒന്നുകൂടി പരിശ്രമിച്ചിട്ട് അതിനുള്ള ഉത്തരം പറഞ്ഞാലേ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അപ്പോസ്തലനായ പൗലോസ് തന്നെ പറയുന്ന 2 Corinthians 1:13 പറയാം, നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതേ ഞങ്ങൾ എഴുതുന്നുള്ളൂ. ഈ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഇത് സാധാരണക്കാർക്ക് വേണ്ടി സാധാരണക്കാരാൽ എഴുതപ്പെട്ട ബുക്കാണ്. ഇത് മുക്കുവന്മാരും അല്ലെങ്കിൽമാരും അങ്ങനെയുള്ളവരൊക്കെയാണ് ഇത് വായിച്ച് മനസ്സിലാക്കിയത്. എന്നാൽ വലിയ പണ്ഡിതന്മാര് ഗമാലിയൽ അങ്ങനെയുള്ളവർ നിർദ്ദേശിച്ചില്ല, നമുക്കറിയാവുന്ന കാര്യം. അപ്പൊ ഇതിനകത്ത് നമ്മൾ അറിയൊരു കാര്യം, അതായത് നല്ല ഹൃദയം, നല്ല ഹൃദയത്തിൽ വീണ വിത്തിന്റെ ക്വാളിറ്റി നല്ല ഹൃദയം നമ്മൾ കൾട്ടിവേറ്റ് ചെയ്തേ പറ്റൂ. അതിൽ ഒന്നാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത് എന്താ? വചനം കേട്ടിട്ട് Luke 8:15 നല്ല മണ്ണിൽ വീണു എന്ന് പറഞ്ഞത് വചനം കേട്ടിട്ട് നിർമ്മല ഹൃദയത്തോടും കൂടി അതിനെ മുറുകെ പിടിച്ച് ക്ഷമയോടുകൂടെ ഫലം നൽകുന്നവരെ പറ്റിയാണ്. നമുക്ക് എല്ലാം ഹൃദയത്തിന്റെ ക്വാളിറ്റീസ് പറഞ്ഞു. ഇത് ആർക്കും ആരും ഹൃദയത്തിൽ മാറ്റം വരുത്താൻ പറ്റത്തില്ല, അവനവന് മാത്രമേ പറ്റത്തുള്ളൂ. ഫസ്റ്റ് ക്വാളിറ്റി സത്യസന്ധതയാണ്. ഈ സത്യസന്ധത എന്ന് പറയുന്നത് അതായത് പറഞ്ഞ വചനം ഈസ് വെരി സിമ്പിൾ. ഒരു സ്ഥലത്ത് പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ വചനം അന്വേഷിച്ച് സ്വർഗത്തിലേക്കും പോകണ്ട, പാതാളത്തിലേക്കും പോകണ്ട, വചനം നിങ്ങളുടെ നിങ്ങളുടെ നാട് നിങ്ങളുടെ ഇത് സത്യസന്ധതയോടുകൂടി. ഇതിന് അതൊരു കോംപ്ലിക്കേഷൻ ഇല്ല, സിംപ്ലസ്റ്റ് ആണ്. പിതാവായ ദൈവത്തിന് മനുഷ്യക്ക് ഇവിടെ ഏക മധ്യ സ്നേഹിച്ചു ക്രിസ്തു എന്നുള്ളതിന് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ? പക്ഷെ നമുക്ക് ഈ സമുദായക്കാരെല്ലാം കത്തോലിക്കർക്ക് അത് പ്രശ്നമാണ്, യാക്കോബാർക്ക് പ്രശ്നമാണ്. നമുക്ക് ആ തിരുഹിതത്താൽ യേശുക്രിസ്തുവിന്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ ബലിയർപ്പിക്കപ്പെട്ടത് വഴി നാം വിശുദ്ധീകരിക്കപ്പെടുന്നു എന്നേക്കിലായിരുന്നു ആ ബലി. മനസ്സിലാക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? പക്ഷെ കത്തോലിക്കർക്ക് ബുദ്ധിമുട്ടാ, അക്കോക്കാർക്ക് ബുദ്ധിമുട്ടാ, മർത്തോമക്കാർക്ക് ബുദ്ധിമുട്ടാ, അവർക്ക് വീണ്ടും ബലികളുണ്ട്. എന്നേക്കുമായിട്ട് ഒരിക്കലായിരുന്നു, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. നോക്ക് 10 Corinthians 2 പറയാം, മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ഉള്ള യാതിന്റെയും രൂപമോ സാദൃശ്യം ഉണ്ടാക്കുകയോ അവയ്ക്ക് മുമ്പിൽ തലകുനിക്കുകയോ പിൻപിടുകയോ ചെയ്യരുത് എന്നൊന്നും. ഞാൻ എന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാകുന്നു. എന്നെ വെറുക്കുന്നവരുടെ 3-4 തലമുറ വരെയുള്ള സന്തതി പരമ്പരകളോട് പകരം വീട്ടുന്നവൻ, എന്നാൽ എന്നെ സ്നേഹിക്കുകയും എന്റെ പ്രമാണങ്ങൾ കാത്തുപരിപാലിക്കുകയും ചെയ്യുന്നവരുടെ 1000 തലമുറകളോട് നന്ദി കാട്ടുന്നു. അപ്പൊ മുകളിലുള്ളത് താഴെയുള്ള ഒന്നിന്റെ രൂപവും സാദൃശ്യം ഉണ്ടാക്കരുത് എന്നുള്ളത് മനസ്സിലാക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? പക്ഷെ കത്തോലിക്കർക്ക് ബുദ്ധിമുട്ടാ, അപ്പോക്കാർക്ക് ബുദ്ധിമുട്ടാ, മനസ്സിലാവില്ല. അവർ പറയുന്നത് 1st കൽപ്പനയുടെ എക്സ്റ്റൻഷൻ ആണ്, അല്ലാതെ 2nd കൽപ്പനയല്ല. അതേ പറഞ്ഞ ഇതിനകത്ത് വായി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം ഇതിനകത്ത് എഴുതിയിട്ടില്ല. പക്ഷെ ആർക്കാ ബുദ്ധിമുട്ട്? ആർക്കാ ബുദ്ധിമുട്ട്? അതല്ല, ഈ പറഞ്ഞേക്കുന്ന കാര്യം സത്യസന്ധതയോടുകൂടി വചനത്തെ അപ്രോച്ച് ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ നമ്മുടെ നല്ല ഹൃദയത്തിന്റെ പ്രൈമറി ക്വാളിറ്റി സത്യസന്ധതയാണ്. നമ്മുടെ ഹൃദയത്തോട് വളരെ എന്താ പറയുക, നമ്മൾ ശോധന ചെയ്യേണ്ട ഒരു കാര്യമാണ്, ദൈവവചനത്തോട് ഒരു ട്രൂലി സിൻസിയർ ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ട്.
സത്യസന്ധതയുണ്ടോ അത് പരാജയപ്പെട്ട് പിന്നെ നെക്സ്റ്റ് എല്ലാം നമ്മൾ ഫെയർ ആയിരിക്കും. സത്യസന്ധയോടും രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് നിർമ്മല ഹൃദയം. നമ്മൾ ഹിന്ദിക്കാറില്ല, ഇംഗ്ലീഷ് എന്താ ഗുഡ് ഹാർട്ട്, അതായത് പ്യുർ ഹാർട്ട്, അല്ലെങ്കിൽ എന്താ പറയുന്നത് ക്ലിയർ കോൺഷ്യസ് എന്നൊക്കെ നമ്മൾ പറയുന്ന. നമ്മുടെ ജീവിതത്തില് ഈ പ്യുർ ഹാർട്ട് എന്ന് പറഞ്ഞാല് ദി ഹാർട്ട് വിത്ത് ഓൺലി വൺ അംബിഷൻ, ഹാർട്ട് വിത്ത് ഓൺലി വൺ അംബിഷൻ. ഏത് അംബിഷൻ? അതെ, ഓൺലി വൺ അംബിഷൻ. ഇപ്പൊ നോഹിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചിന്തിച്ചു, നോഹിൻ ഓൺലി വൺ അംബിഷൻ ഉള്ളി പേടകം പണിത് പൂർത്തിയാക്കാം. ഈ പേടക പണിക്ക് പേടക പണിയാണ് ലക്ഷ്യം. ഈ പേടകം ഈ കർത്താവായ യേശുക്രിസ്തുവിന്റെ സഭയുടെയും ക്രിസ്ത്യൻ ജീവിതത്തിന്റെ എല്ലാം നേരം. അപ്പൊ നമ്മുടെ ജീവിതത്തില് നമ്മളൊന്ന് ചോദന ചെയ്താൽ, നമ്മുടെ ജീവിതത്തില് കുടുംബത്തെ ജീവിതത്തില് ഒന്നാം സ്ഥാനം എന്തിനാണ്? ഒന്നാം സ്ഥാനം, നമ്മളെല്ലാം ജോലി ചെയ്യുന്നവരാണ്, ജോലി ചെയ്ത് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം ഉണ്ടാക്കുന്നു, നമ്മളെല്ലാം ജീവിക്കുന്നത്. അറ്റ് ദി സെയിം ടൈം അപ്പോ നമ്മുടെ ജീവിതം എടുത്ത് നോക്കിയാൽ മതി, ജീവിതത്തില് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റി ആരാ? അപ്പനാണോ അമ്മയാണോ മക്കളാണോ എന്ന് ചിന്തിച്ചാൽ മതി. ചില വീടുകളിൽ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റി പിള്ളേരായിരിക്കും. അപ്പനും അമ്മയും പിള്ളേരെ ചിറ്റിപ്പറ്റിയായിരിക്കും, അവരുടെ സ്വപ്നങ്ങളും അവരുടെ പരിപാടികളും എല്ലാം ചിറ്റിക്കറങ്ങും. അല്ലെങ്കിൽ അപ്പനായിരിക്കും ഏറ്റവും വലിയ പേഴ്സണാലിറ്റി വീട്ടിൽ, അല്ല അമ്മയായിരിക്കും. കർത്താവായ യേശുക്രിസ്തുവിന്റെ ഭവനമായിട്ട് നമ്മൾ അവിടുത്തെ എന്താ പറയുന്നത് കുടികിടപ്പുകാരായിട്ട് ആ കുടുംബത്തിൽ ജീവിക്കുന്നവരാണെങ്കിൽ, കാരണം അപ്പസന്മാരെല്ലാം കർത്താവിനെ കർത്താവിൻ്റെ അടിമാണ് അവർ അഡ്രസ് ചെയ്ത്. സ്വന്തം സഹോദരൻ യാക്കോബ് യേശുക്രിസ്തുവിൻ്റെ അടിമാണ് പറയുന്നത്, പത്രോസ് കർത്താവിൻ്റെ അടിമാണ് പറയുന്നത്, പൗലോസ് കർത്താവിൻ്റെ അടിമാണെന്ന് പറയുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചും അതുകൊണ്ട് നമ്മുടെ എല്ലാം നമ്മുടെ മണവാളിനൊന്നും അല്ലാഞ്ഞിട്ടല്ല, ചെയ്യും നമുക്ക് കർത്താവിനോടുള്ള ആറ്റിറ്റ്യൂഡ്. കർത്താവെ അവിടെ നല്ല ചെയ്താൽ ഞങ്ങൾ ഇതാ കേൾക്കുന്നു. ലൂക്ക് ചാപ്റ്റർ 13 കർത്താവ് പറഞ്ഞു, നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളവ എല്ലാം അനുസരിച്ച് കഴിയുമ്പോൾ എന്ത് പറയണം? എന്താ ക്ലൂ വന്നിട്ടുണ്ട്? ലൂക്ക് ചാപ്റ്റർ 13 അടിയൻ അങ്ങ് എന്താ പറയുക? അതെ, ഞങ്ങൾ കൽപ്പിച്ചത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഞങ്ങൾ യൂസ്ലെസ് സെർവൻസ്. ഈ ഒരു ഹൃദയം നമുക്കുണ്ട്, കൽപ്പിച്ചതെല്ലാം ചെയ്തു കഴിഞ്ഞു. നമ്മൾ ഇത്തിരി എങ്ങനെയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം എങ്ങനെയായിരിക്കും? നമ്മൾ ഇത്തിരി മറ്റുള്ളവരെ പോലെയല്ല, ഞാൻ ഇത്തിരിയോടെ കൂടെ ഉള്ളു, അല്ലെങ്കിൽ ഞാൻ കർത്താവിന്റെ കാര്യത്തിൽ ഇത്തിരിയോടെ ഒരു മറ്റുള്ളവരെക്കാൾ ഇത്തിരിയോടെ മുൻസ്ഥാനത്ത് നിൽക്കുന്ന സഹോദരനാണ്, സഹോദരിയാണ്, അല്ലെങ്കിൽ ചർച്ചിൽ ഏറ്റവും കൂടുതൽ അടിമയായിട്ട് ഞാനാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതൊക്കെയാണ് നമ്മുടെ ഹൃദയത്തിൽ വരുന്നെങ്കിൽ ഈ കർത്താവ് പറഞ്ഞതെല്ലാം അതിൽ നിന്ന് പോയി. ലൂക്ക് ചാപ്റ്റർ 13 എന്റെ 6 സെന്റൻസ് തുടങ്ങി വായിക്കും ബാബു. അവൻ ഈ ഉപമ പറഞ്ഞു, ഒരു മനുഷ്യൻ തന്റെ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തവൃക്ഷം നടുവിളിപ്പിച്ചു. പിന്നീട് അയാൾ വന്ന് അതിൽ കായലുണ്ടോ എന്ന് നോക്കി, ഒന്നും കണ്ടില്ല. അയാൾ തോട്ടക്കാരനോട് പറഞ്ഞു, ഇതാ 3 മത്സരമായാൽ ഈ അത്തവൃക്ഷത്തിൽ കായലുണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്നു. 17 തുടങ്ങി, ഉഴുകയോ ആട് മേയ്ക്കുകയോ ചെയ്യുന്ന കൃത്യൻ വയലിൽ നിന്ന് വരുമ്പോൾ അയാളോട് ഉടനെ വന്ന് ഭക്ഷണത്തിൽ ഇരിക്കൂ എന്ന് നിങ്ങൾ ആരെങ്കിലും പറയുമോ? എനിക്ക് അത്താഴം തയ്യാറാക്കുക, എന്റെ തീരും കുടിയും കഴിയും വരെ അരമുറക്കി എന്നെ ശുശ്രൂഷിക്കുക, പിന്നീടാവാം നിന്റെ തീരും കുടിയും എന്നല്ലേ അയാളോട് പറയുക? ആജ്ഞാപിച്ചത് ചെയ്തതിന് കൃത്യനോട് നന്ദി പറയുമോ? അതുകൊണ്ട് നിങ്ങളും നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നവയെല്ലാം ചെയ്തു കഴിയുമ്പോൾ ഇങ്ങനെ പറയൂ, ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളും നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നവയെല്ലാം ചെയ്തു കഴിയുമ്പോൾ ഹൃദയത്തിന്റെ അറ്റൂടെ എങ്ങനെയായിരിക്കണം പറഞ്ഞത്? ഞങ്ങൾ അയോഗ്യരായ കൃത്യരാണ്, ഞങ്ങൾ കടമ നിർവഹിച്ചതേ ഉള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ കൽപ്പിച്ചതെല്ലാം ചെയ്യില്ല, ചെയ്തു കഴിഞ്ഞാല് ഇത്തിരി ഹൃദയം എക്സാൾട്ടഡ് ആവും. നോക്കി എല്ലാ രീതിയിലും ഈ ദൈവം പറഞ്ഞ പ്രമാണങ്ങളിൽ നിന്ന് നമ്മൾ തെറ്റിപ്പോകാറുള്ളത്. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങളോട് സജസ്റ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച് കഴിയുമ്പോൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളോട് ഇതെല്ലാം ദൈവത്തിന്റെ എല്ലാം കമാൻഡ്സ് ആണ്, അല്ലാതെ നമുക്ക് ഇങ്ങനെ ആ ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അനുസരിക്കാനായിട്ട് എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല. കമാൻഡ്മെന്റ്സ് എന്ന് എഴുതിയിരിക്കുന്നു,
കമാൻഡ്മെന്റ്സ് ആണ്. അല്ലെങ്കിൽ ഈ മാത്യു ചാപ്റ്റർ 28 അവസാനം എങ്ങനെയല്ലേ ഗ്രേറ്റ് കമ്മീഷനിൽ ഞാൻ നിങ്ങളോട് കമാൻഡ് ചെയ്തിട്ടുള്ളതെല്ലാം അനുസരിക്കുക, അനുസരിക്കാൻ പഠിപ്പിക്കുക. ഇവിടെ പറഞ്ഞിരിക്കുന്നു നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. അപ്പം നമ്മൾ ഈ കൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ കൽപ്പന കമാൻഡ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിന് ലിറ്ററേച്ചറിൽ പറയുന്ന ഒരു ഒരു അർത്ഥം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഇഫ് വയലേറ്റഡ് ദർ ഇസ് എ കൺസീക്വൻസ് എന്ന്. അപ്പൊ കമാൻഡ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് ഓപ്ഷനലായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളല്ല, ആണോ? ദർ ഇസ് നോ അതർ വേ ബട്ട് ടു ഒബേ. അപ്പൊ ഇത് പറഞ്ഞേക്കുന്നത് നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നവ എല്ലാം ചെയ്തു കഴിയുമ്പോൾ എന്തായിരിക്കും നമ്മുടെ ഹൃദയത്തിന്റെ അറ്റിറ്റ്യൂഡ്? ഒന്നുമില്ല. അതായത് ആ ഒരു ഹൃദയാവസ്ഥയിൽ നമ്മൾ ജീവിച്ചാലേ നല്ല നിലത്ത് വീണ വിത്തിന്റെ ക്വാളിറ്റി നമുക്ക് ഉണ്ടാകത്തുള്ളൂ. അപ്പൊ നമ്മൾ ചിന്തിച്ചത് സത്യസന്ധതയോടും നിർമ്മല ഹൃദയത്തോടും. ഈ നിർമ്മല ഹൃദയം എന്ന് പറയുന്നത് അതാണ് മനുഷ്യന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. ജെറമിയ 17 അതിന്റെ 9 ഹൃദയം എല്ലാത്തിനേക്കാൾപൂർണമാണ്, അത്യന്തം ദുഷിതവും. ദൂഷിതവും അത്യന്തം ആർക്കാണ് അതിനെ ഗ്രഹിക്കാൻ കഴിയുക? മതി. അപ്പൊ ഇതില് അതുകൊണ്ടാണ്, അപ്പൊ ഇതില് ദൈവത്തിന്റെ വചനം പറയുകയാണ് ഹൃദയം എല്ലാറ്റിനേക്കാൾ കാപട്യപൂർണമാണ്. എന്നാലും മനുഷ്യന്റെ ഹൃദയത്തിൽ എന്ത് ചിന്ത പോയാലും ആരും അറിയില്ല. അത് കണ്ടുകൊണ്ട് മനുഷ്യൻ എന്താ ചെയ്യുന്നത്? അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? വളരെ പരിശുദ്ധമായിട്ട് ചിന്തകളെ കൊണ്ടുപോകണം ചെയ്യുന്നത്. ഇവിടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് അതിന്റെ 10 എഴുതിയിരിക്കുന്നുണ്ട്. അതായത് മനുഷ്യന്റെ ഹൃദയം ഏറ്റവും കാപട്യം നിറഞ്ഞാണ്. കാരണം ആരും അറിയാത്തൊരു ടോപ്പ്ലി ഗാർഡഡ് സീക്രട്ടാ. ഭർത്താവ് എന്താ ചിന്തിക്കുന്നതെന്ന് ഭാര്യ അറിയില്ല, ഭാര്യ എന്താ ചിന്തിക്കുന്നതെന്ന് ഭർത്താവ് അറിയത്തില്ല, മക്കൾ എന്താ ചിന്തിക്കുന്നതെന്ന് ഭാര്യ ഭർത്താവ് അറിയത്തില്ല. അതുകൊണ്ട് എന്ത് വേണേലും ചിന്തിക്കാം. എന്നിട്ട് 10 എഴുതിയിരിക്കുന്ന 17:10 ഓരോ മനുഷ്യനും അയാളുടെ മാർഗങ്ങളും ചെയ്തികളുടെ ഫലങ്ങളും അനുസൃതമായി നൽകേണ്ടതിന് കർത്താവായ ഞാൻ. ഓരോ മനുഷ്യനും അയാളുടെ മാർഗങ്ങൾക്കും ചെയ്തികളുടെ ഫലങ്ങൾക്കും അനുസൃതമായത് നൽകേണ്ടതിന് കർത്താവായ ഞാൻ മനസ്സിനെ പരിശോധിക്കുന്നു, ഹൃദയത്തെ പരീക്ഷിക്കുന്നു. അപ്പോ ഈ കാരണം മനുഷ്യന്റെ ഹൃദയം ഏറ്റവും കാപട്യം നിറഞ്ഞതായതുകൊണ്ട് ദൈവം ആ ആള് ബാഹ്യമായിട്ട് എന്ത് ചെയ്തെന്ന് നോക്കിയിട്ടല്ല കർത്താവ് പ്രതിഫലം കൊടുക്കുന്നത്. ഓരോ മനുഷ്യനും അയാളുടെ മാർഗങ്ങൾക്കും ചെയ്തികളുടെ ഫലങ്ങൾക്കും അനുസൃതമായത് നൽകേണ്ടതിന്. ചിലപ്പോൾ നല്ല കാര്യമായിരിക്കും ചെയ്തേക്കുന്നത്, അയാളുടെ മാർഗങ്ങൾക്കും ചെയ്തികളുടെ ഫലങ്ങൾക്കും അനുസൃതമായത് നൽകാൻ വേണ്ടിയിട്ട് ചെയ്തത് എന്താന്നല്ല ദൈവം ചോദന ചെയ്യുന്നത്. അങ്ങേര് നോക്ക് ചെയ്തികൾ മാർഗം എന്താന്നല്ല ദൈവം നോക്കുന്നത്, ചെയ്തി എന്താന്നല്ല നോക്കുന്നത്, പ്രതിഫലം കൊടുക്കാനായിട്ട് നോക്കുന്നത് എന്താ? ഹൃദയത്തെയാണ് നോക്കുന്നത്. കാരണം ഹൃദയത്തിലെ മോട്ടീവ് നല്ലതല്ലെങ്കിൽ ഈ മാർഗത്തിനും റിവാർഡില്ല, ചെയ്തതിനും റിവാർഡില്ല. അപ്പൊ അവിടെ പറഞ്ഞേക്കുന്നേ ഫലങ്ങൾക്കും അനുസൃതമായത് നൽകേണ്ടതിന് കർത്താവായ ഞാൻ മനസ്സിനെ പരിശോധിക്കുന്നു, ഹൃദയത്തെ പരീക്ഷിക്കുന്നു. ദൈവത്തിന് മാത്രമേ ചെയ്യാൻ പറ്റൂ. ദൈവത്തിന് ചെയ്യാൻ പറ്റും, പിന്നെ നമുക്കും ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ ഹൃദയത്തിലൂടെ പോകുന്ന കാര്യം അത് ദൈവത്തിന് അറിയാം, വേറെ ആർക്കും അറിയാൻ പറ്റത്തില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിനെ അത്ര സൂക്ഷ്മമായിട്ട് കാത്തു സൂക്ഷിക്കാറുണ്ടോ? അതിന്റെ എന്താണ് അതിന്റെ ഇപ്പൊ ഭാര്യ ചിന്തിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും ഭർത്താവിൽ നിന്ന് മറച്ചു വെക്കും, അല്ലെ? ഭർത്താവ് ചിന്തിക്കുന്ന കാര്യങ്ങൾ ഭാര്യയിൽ നിന്ന് മറച്ചു വെക്കും, മക്കളുടെ ഹൃദയത്തിൽ കൂടെ പോകുന്ന പേരൻസിൽ നിന്ന് മറച്ചു വെക്കും. ഈ ഭർത്താവിനും അറിയാം, ഭാര്യയ്ക്കും അറിയാം, മക്കൾക്കും അറിയാം, അല്ലെങ്കിൽ സഭയിലുള്ള എല്ലാവർക്കും ഒരു കാര്യം അറിയാം. എന്തറിയാം? ഇതെല്ലാം ദൈവത്തിന് അറിയാന്നുള്ള കാര്യം അറിയാം. എന്നാലും ആ ചിന്താമണ്ഡലം അവനോട് ഇഷ്ടം പോലെ കൊണ്ടുനടക്കും. വാട്ട് ഡസ് ഇറ്റ് മീൻ? അതല്ല, നമുക്ക് ദൈവത്തെയാണ് ഏറ്റവും ഭയമില്ലാത്തത്. മനുഷ്യന് പേടിയാ, അല്ലെങ്കിൽ ഈ മനുഷ്യനെ അറിഞ്ഞാൽ ഇത് പ്രശ്നം, ഭാര്യ അറിഞ്ഞ പ്രശ്നം, ഭർത്താവ് അറിഞ്ഞ പ്രശ്നം, അല്ലെ സഭയിലുള്ള ബാക്കിയുള്ളവരൊക്കെ അറിഞ്ഞ പ്രശ്നം. പക്ഷെ കർത്താവിന് ഇത് അറിയാം, ബട്ട് അതത്ര വലിയ പ്രശ്നമുള്ള കേസല്ല. ദാറ്റ് മീൻസ് നമുക്ക് ഏറ്റവും ഭയമില്ലാത്തത് ദൈവത്തെയാണ്. മനുഷ്യനൊക്കെ പേടിയാ നമുക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഈ ദൈവഭയത്തിന് ദൈവ ഗോഡ്ലിനെസിന്റെ LKG എന്താ? ഫിയർ ഓഫ് ദി ലോർഡ് ഈസ് ദി ബിഗിനിങ് ഓഫ് വിസ്ഡം. അയ്യോ, എൻ്റെ കർത്താവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഞാൻ ചിന്തിക്കില്ല, എൻ്റെ കർത്താവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എൻ്റെ മനസ്സ് ചെലുത്തില്ല. നാച്ചുറലായിട്ട് പ്രലോഭനങ്ങൾ വരാം, എന്നാലും അതിൽ നിന്ന് ഓടി അകന്ന് ആ
ഹൃദയത്തെ പരിശുദ്ധിയിൽ. അപ്പൊ നമ്മൾ ചിന്തിച്ച നല്ല നല്ല ഹൃദയത്തിന്റെ ക്വാളിറ്റിയാണ് നമ്മൾ ചിന്തിച്ചത്. ഒന്ന് സത്യസന്ധതയോടും നിർമ്മല ഹൃദയത്തോടും കൂടി വചനത്തെ സ്വീകരിക്കണം. അപ്പൊ നമ്മുടെ ഹൃദയത്തെ ഹൃദയത്തിലേക്ക് പിശാച് പല ചിന്തകളും കൊണ്ടുവരും. അങ്ങനെ തന്നെയല്ലേ എഴുതിയിരിക്കുന്നത്, കർത്താവിനെ ഒറ്റിക്കൊടുക്കാൻ ഹൃദയത്തിൽ പിശാച് തോന്നിച്ചു. അപ്പൊ തോന്നലുകളൊക്കെ വരാം. ഈ തോന്നലുകളെ നമ്മൾ എന്റർടൈൻ ചെയ്യുന്നതാണ് ഇറ്റ് മേക്സ് ഡിഫറൻസ്. തോന്നലുകൾ പിശാച് ഇങ്ങനെ കൂരമ്പുകൾ അയച്ചുകൊണ്ടിരിക്കും, ബട്ട് അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്ന പോലെ ഈ പ്രലോഭനങ്ങളെ നമ്മൾ ഹൃദയത്തിൽ വെച്ചോണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്ന യാക്കോബ് പറയുന്നത്, ഗർഭം ധരിക്കുമെന്ന് എഴുതിയിരിക്കുന്നത്. ഗർഭം ധരിച്ചു പോയാൽ അത് ഗ്രോ ചെയ്ത് അത് പ്രസവിക്കും, അത് മരണത്തെ പ്രസവിക്കും, മരണത്തിൽ എത്തിച്ചേരുന്നു. അപ്പം ചീത്ത ചിന്തകൾ വരാം. ഈ ലോകത്ത് ജീവിക്കുന്നിടത്തോളം കാലം പാപത്തിന്റെ പ്രസൻസ് ഉണ്ട്. ഈ പാപത്തിന്റെ പ്രസൻസിൽ നിന്നാ നമ്മൾ ഫ്രീഡ് ആകുന്നത്, കർത്താവിന്റെ രാജ്യത്തിൽ ചെല്ലുമ്പോഴാണ്. കർത്താവിന് മടങ്ങി വരവിനെ കുറിച്ച് എഴുതിയിരിക്കുന്നിടത്ത് ഈ മാത്യു ചാപ്റ്റർ 25 അതില് അതായത് പാപകാരണങ്ങളെ ശിക്ഷിച്ച് അത് 24-25 ആ കറക്റ്റ് വേർഡ് ഞാൻ ഓർക്കുന്നില്ല. പിന്നെ നോക്കാം. അപ്പൊ ഇതില് ഈ നമ്മൾ ചിന്തിച്ച പ്രസൻസ് ഓഫ് ദി സിൻ ലോകത്തിലുള്ളിടത്തോളം കാലം നമുക്ക് ചീത്ത ചിന്തകളൊക്കെ വരും. പക്ഷെ അതിനെ എന്റർടൈൻ ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും, നമ്മൾ ഈ ശുദ്ധ ഹൃദയം എന്നുള്ള ക്വാളിറ്റി നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകും. അപ്പൊ നമ്മൾ ചിന്തിച്ചത് നല്ല ഹൃദയത്തിന്റെ ക്വാളിറ്റീസ് 1/1 ആയിട്ട് നമ്മൾ ചിന്തിച്ചാൽ പോരാ, നമ്മുടെ ജീവിതത്തിൽ അത് വരണം. അപ്പൊ ഫസ്റ്റ് ക്വാളിറ്റി എന്താ, വചനത്തോടുള്ള ആറ്റിറ്റ്യൂഡ്. അതാ മാത്യു പറഞ്ഞേ അണ്ടർസ്റ്റാൻഡിങ് ദി വേർഡ്. അപ്പൊ നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ കംപ്ലീറ്റ് റിസൾട്ട് വരുന്നത് യുവർ ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് ദി വേർഡ്. ദൈവവചനത്തിന്റെ മുമ്പിൽ, അത് ഐസയ ചാപ്റ്റർ 66 നമ്മൾ വായിക്കുന്നുണ്ട്. എന്താ ദൈവം കടാക്ഷിക്കുന്ന ആരെയാണ്, ദൈവത്തിന്റെ വചനം കേട്ട് വിറയ്ക്കുന്ന മനുഷ്യനെ. വിറയ്ക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ആരെ കടാക്ഷിക്കുന്നു, ദൈവം കടാക്ഷിക്കുന്നു. വിനീത ഹൃദയം എഴുതിയേക്കുന്ന വേർഡ് ഐസയ 66:2 അപ്പൊ നമ്മൾ ഇതിൽ മിസ് ചെയ്തത് എന്താണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ്, കാരണം തെറ്റുകൾ എല്ലാവർക്കും വരാം, വരില്ലെന്നല്ല, അതൊരു ലൈസൻസ് അല്ല. അറ്റ് ദി സെയിം ടൈം വന്നു കഴിയുമ്പോൾ അതിനോടുള്ള ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ ഹൃദയം, ഈ എന്താ പറയുക, നമ്മൾ ചിന്തിച്ച പരമാർത്ഥ ഹൃദയമാണോ എന്നുള്ളതിന്റെ വ്യത്യാസം ഉണ്ടാക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ കട നമുക്ക് തെറ്റ് പറ്റാത്ത ഒരു മനുഷ്യനില്ല, ഇനി തെറ്റ് പറ്റില്ല എന്നാർക്കും പറയാനും പറ്റത്തില്ല. ദാറ്റ്സ് നോട്ട് എ ലൈസൻസ് ടു കണ്ടിന്യൂ ഇൻ സിൻ. അറ്റ് ദി സെയിം ടൈം ഈ വ്യത്യാസം വരുത്തുന്നത് നമ്മുടെ മാനസാന്തരം, അല്ലെ, തെറ്റുപറ്റി അപ്പോൾ തന്നെ അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്ന ഹൃദയം, അല്ല അതിനെ ന്യായീകരിക്കുന്ന ഹൃദയമാണ്. ക്ലിയർ ആയിട്ട് നമുക്ക് എക്സാമ്പിൾ ഉണ്ട് പഴയ നിയമത്തില്. ശൗലും പാപം ചെയ്തു, ദാവീദും പാപം ചെയ്തു. ശൗല് എന്ത് ചെയ്തു, ന്യായീകരിച്ചു, ഞാൻ ദൈവത്തെയൊക്കെ പൂർണ്ണമായിട്ട് അനുസരിച്ചിട്ടാണ് വന്നേക്കുന്നതെന്ന് പറഞ്ഞു. അതേസമയം ദാവീദ് പറഞ്ഞു, അതെ ദൈവമേ, ഞാൻ നിനക്കെതിരായി തന്നെ പാപം ചെയ്തു. ദാറ്റ് മേക്സ് എ ഡിഫറൻസ്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്, നമ്മളെപ്പോഴും നമുക്ക് ആദാമിക് നേച്ചർ ഉണ്ട്. ആദത്തോട് ചോദിച്ചു, ഞാൻ തിന്നരുതെന്ന് വിലക്കിയിരുന്ന പഴം പറിച്ച് നീ തിന്നുപോകും, തിന്നു കർത്താവ് ക്ഷമിക്കണേ നല്ല ആദം പറഞ്ഞു, ആണോ? അതെ. അവയോട് ചോദിച്ചു, അവയും പറഞ്ഞു, എനിക്ക് തെറ്റിപ്പോയി, ഞാൻ പിശാചിന്റെ കെണി വീണെന്നല്ല പറയുന്നു, ഈ സർപ്പം എന്നെ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഈ അനുതാപം ഇല്ലാത്തതിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് നമ്മുടെ ഫെയിലിയറിന്റെ ഉത്തരവാദിത്വം വേറൊരാളിലോട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അതെല്ലാം ഈ ഡൊമസ്റ്റിക് ലൈഫിലൊക്കെ വെളിപ്പെടുന്ന കാര്യമാണ്. എന്തെങ്കിലും ഒരു പരാജയം പറ്റി കഴിഞ്ഞാൽ സാറേ കുഴപ്പം കൊണ്ടായിരിക്കും, വേറെ ആളുടെ അല്ലെന്ന്. ഡൊമസ്റ്റിക് ലൈഫിൽ വേറെ ആളാരേ ഉള്ളു, ഭാര്യയും ഭർത്താവും അല്ലെ മെയിൻ കഥാപാത്രങ്ങൾ. അതായത് ഭർത്താവിനൊരു തെറ്റ് പറ്റുന്നത് ഭാര്യയുടെ കുഴപ്പം കൊണ്ടായിരിക്കും, ഭാര്യയ്ക്ക് തെറ്റ് പറ്റുന്നത് ഭർത്താവിന്റെ കുഴപ്പം. ബൈബിളിലെ എക്സാമ്പിൾ അന്യാസ സഭ എന്തെങ്കിലും അവർക്ക് വർത്താനം പറയാൻ വലിയ പറ്റും. പക്ഷെ അതെ ബൈബിളിലെ എക്സാമ്പിൾ ഏതാ, അത് നമ്മൾ പറഞ്ഞു. ഈ കുടുംബ ഡൊമസ്റ്റിക് ലെവലിൽ ഇപ്പൊ ആദ്യം അവയുടെ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ തുടങ്ങിയിട്ടു, ഒരു ഒരു ഫാമിലി സ്റ്റാറ്റസിലേക്ക് അവർ വന്നില്ല, അതിനു മുമ്പ് പിള്ളേരൊന്നും ഉണ്ടായില്ല. ഏതാ
അതെ, അബ്രഹാമിന്റെ വീട്ടില് സാറേ പറഞ്ഞു നമുക്ക് പിള്ളേരെ തരാന്നല്ലേ ദൈവം പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ പ്രസവിച്ചോണ്ടെന്നുണ്ട്, ഇപ്പൊ തന്നെ എനിക്ക് 10, 75, 60, 80 വയസ്സായി. നമുക്ക് നല്ല ചെറുപ്പക്കാരിയായിട്ടുള്ള എന്റെ അസിസ്റ്റന്റ് ഉണ്ട്, ഇവിളിക്കടയായിരിക്കും. ഗർഭം ഉണ്ടായി, കുഞ്ഞ് ഗർഭമൊക്കെ ഉണ്ടായി, വീട്ടിൽ പ്രശ്നമായപ്പോ സാറേ എന്ത് പറഞ്ഞു? അല്ല ഇറങ്ങിപ്പോൻ പറഞ്ഞല്ല, ജനസിസ് 16 എടുക്കുന്നു. അല്ല നോ, 16 ഷാജന വായിച്ചു. ഷാജൻ ഈ ഓൾ ടെസ്റ്റാൻഡിൽ ഒരു സ്കോളറാണ് ഷാജൻ. 3 പെട്ടെന്ന് വായിച്ചു, 16:3 തുടങ്ങി വായിച്ചു. സാറാ പറഞ്ഞത്, സാറാ പറഞ്ഞ അബ്രഹാം ജീവിക്കുന്നു. അബ്രഹാം ഹാഗാറിനെ പ്രാപിച്ചു, അവൾ ഗർഭിണിയായി, ഗർഭിണിയാണ് എന്ന് മനസ്സിലാക്കിയത് മുതൽ ഹാഗാറെ യജമാൻ ജീവിച്ചതോടെ വീക്ഷിക്കാൻ തുടങ്ങി. അപ്പോൾ സാറായി അബ്രഹാമിനോട് പറഞ്ഞു, എന്നോടുള്ള ഈ തെറ്റിന് അങ്ങ് ഉത്തരവാദിയാകട്ടെ. അപ്പൊ ഇപ്പൊ എന്താ സാറേ എന്താ പറയുന്നേ? സാറായാണ് ഈ ഐഡിയ കൊണ്ടുവന്നത്. പക്ഷെ ഐഡിയ കൊണ്ട് ഇങ്ങനെയൊക്കെ ഇത് നമ്മൾ കാണുന്നതാ. ഇപ്പം ചിലപ്പോൾ ഭാര്യ ഒരു ഐഡിയ കൊണ്ടുവരും, ഭർത്താവ് അതനുസരിച്ച് ചെയ്യും. അപ്പൊ അത് സക്സസ്ഫുൾ ആണെങ്കിൽ ഭാര്യ പറയും, നോക്ക് ഞാൻ പറഞ്ഞത് എത്ര സക്സസ്ഫുൾ ആയി. അപ്പൊ ഈ പറഞ്ഞത് ഫെയിലിയർ ആയി കഴിയുമ്പോൾ ചെറിഞ്ഞിരിക്കുന്നുണ്ട്, അങ്ങനെ പല ഐഡിയയും കൊടുത്തിട്ടുണ്ട്. പ്രശ്നം വന്നു കഴിയുമ്പോ അത് ഞാൻ കേട്ടിട്ടുണ്ട് ഇവരുടെ ലൈഫിൽ തന്നെ. ചെറിയ തവണ സിറ്റി ചെന്ന് പറഞ്ഞു, അവിടെ ഇഷ്ടം പോലെ കാറ് സൗകര്യമായിട്ട് പാർക്ക് ചെയ്യാം, വെറുതെ സ്ഥലം കിടക്കുന്നുണ്ട്, അവിടെ കൊണ്ട് ജോലി പാർക്ക് ചെയ്ത് എത്തിയാൻ കഴിഞ്ഞപ്പോ അവിടെ പോലീസ് കൊണ്ട് $250 ഫൈൻ ചെയ്തപ്പോ ഇതൊക്കെ നോക്കാതെ കൊണ്ട് ഓടി അവിടെ കൊണ്ട് പാർക്ക് ചെയ്താല് ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ കിട്ടിയൊരു ഇത് നോക്കണ്ടേ? ഞാൻ പറഞ്ഞു നേരി അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാവോന്ന് ചോദിച്ചൊന്നും എനിക്ക് അറിയില്ല കേട്ടോ ഞാൻ പറഞ്ഞ. അപ്പൊ ഇതിനകത്ത് സാറായും പറഞ്ഞു, സാറായ എന്ത് പറഞ്ഞു? ഈ പ്രശ്നം, ഈ കുടുംബത്തിൽ ഇപ്പോഴത്തെ പ്രശ്നത്തിന് ഉത്തരവാദി ഞാനല്ല, അബ്രഹാം തന്നെയാണ്. അപ്പോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയേണ്ട നല്ല ഹൃദയം ഇല്ല എങ്കിൽ ഈ വചനം അത് ഫലം പുറപ്പെടുവിക്കത്തില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ നല്ല ഹൃദയത്തിന്റെ ക്വാളിറ്റിയിൽ നമ്മൾ ഹ്യൂമിലിറ്റി പറഞ്ഞു ഇതൊക്കെ പറഞ്ഞെങ്കിലും അനുദപിക്കുന്ന ഒരു ഹൃദയം. അപ്പൊ നമ്മുടെ സജഷൻ മുഖാന്തരമാണ് കുടുംബത്തിൽ പ്രശ്നം, അല്ലെ നമ്മൾ ചെയ്ത് നമുക്ക്, നമ്മൾ വി ആർ നോട്ട് ഗോഡ്, നമുക്ക് ദൈവത്തിന്റെ ബുദ്ധിയില്ല, പരിജ്ഞാനമില്ല. വി ആർ ലൈക്ലി ടു മേക്ക് മെനി മിസ്റ്റേക്സ്, അല്ലെ നമ്മൾ എടുക്കുന്ന പല തീരുമാനങ്ങളും തെറ്റായിരിക്കും. നോ പ്രോബ്ലം, നമ്മളെടുക്കുന്ന തീരുമാനം തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ഹൃദയം ഉണ്ടെങ്കിൽ ദൈവം നമ്മളെ അംഗീകരിക്കും. നമുക്ക് ശൗല് ന്യായീകരിച്ചു, ദാവീദ് തെറ്റേറ്റു പറഞ്ഞു. അതുകൊണ്ട് ദാവീദ് വരാനിരിക്കുന്ന രാജ്യത്ത് ഇനിയും രാജാവായിട്ട് വരാനിരിക്കുന്നു. ശൗലിന്റെ ഫെയ്ത്ത് എന്തായി? ശൗലിന്റെ ഫെയ്ത്ത് എന്തായി? അല്ല നോക്ക്, അല്ല അത് ഭയങ്കര ഒരു നമ്മൾ അറിയേണ്ട ഒരു കാര്യം. നമ്മുടെ ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് ദി ലിവിങ് സിറ്റുവേഷൻസ് വിൽ മേക്ക് ദി ഡിഫറൻസ് ഇൻ ദി ഫ്യൂച്ചർ ഓഫ് ദി ഹൗസ്, നമ്മുടെ കുടുംബത്തിന്റെ ഫ്യൂച്ചർ. അതിനകത്ത് ഭാര്യയും ഭർത്താവാണ് മേജർ റോളുകൾ പ്ലേ ചെയ്യുന്നത്. അവിടെ സാറേ പറഞ്ഞു, ഇപ്പോൾ കുടുംബ പ്രശ്നത്തിന് കാരണം ഭർത്താവാണ്, സജഷനോ കൊടുത്തത് ഭാര്യ. സെയിം വേ നമുക്ക് ശൗല് ന്യായീകരിച്ചു, ശൗലിന്റെ കുടുംബം നശിച്ചു പോയി, അടിക്കടി പുറകോട്ട് പോയി. എന്നിട്ട് നമ്മൾ കാണുന്നത് ശൗലും ശൗലിന്റെ 3 മക്കളും ഒരേ ദിവസം വധിക്കപ്പെട്ടു. എന്നിട്ട് ശൗലിന്റെ തല എങ്ങോട്ട് കൊണ്ടുപോയി? ശൗലിന്റെ തല എവിടെ കൊണ്ടുപോയെന്ന് പറയാ അറിയിച്ചു. കാരണം ഈ ബൈബിള് നമ്മൾ ഇത് നമ്മൾ അദ്ദേഹം പറഞ്ഞ നമ്മുടെ ജീവിതത്തിൽ ഒള്ളി പ്രയോറിറ്റി. അതുകൊണ്ട് പഠിക്കേണ്ട പിള്ളേർ, ഈ പഠിക്കുന്ന പിള്ളേരെ ഞാൻ ഇതിൽ നിന്ന് ഇത്തിരി എക്സംപ്റ്റ് ചെയ്ത് നിർത്തുക. കാരണം അവരുടെ പഠിത്തം പ്രയോറിറ്റിയാണ്, കർത്താവിനെ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനത്ത് കീപ്പ് ചെയ്യുക. ബട്ട് ടൈം ബൈബിളിന് കൂടുതൽ സമയം കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഈ പഠിത്തം നിർത്തി എന്താ പറയുന്നത്, ഈ ജോലി ചെയ്ത് നമുക്ക് വേറെ ഒന്നും വായിച്ചു പഠിക്കാനില്ലാത്ത ആൾക്കാരെ സംബന്ധിച്ച് ഈ ബൈബിള് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കോഴ്സ് സിലബസ് അല്ലെങ്കിൽ ശൗലിന്റെ തല എവിടെ പോയി? അല്ല അതിനകത്ത് ഇച്ചിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ ഫസ്റ്റ് ക്രോണിക്കിൾസ് 10:10 വായിച്ചു, കാരണം അതിന് റെലവൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്ന വായിക്കും. അവർ അയാളുടെ കവചം തങ്ങളുടെ ദേവന്മാരുടെ ക്ഷേത്രത്തിൽ വെച്ചു, അയാളുടെ ശിരസ് ദാവോന്റെ ക്ഷേത്രത്തിൽ തറച്ചു വെച്ചു. കണ്ട, അതായത് ശൗലിന്റെ ഫെയ്ത്ത് നോക്ക്, ശൗലിന്റെ തല ഈ ദാഗോന്റെ റൈറ്റ് സൈഡിൽ കൊണ്ട് തറച്ചു വെച്ചു. റൈറ്റ് സൈഡോ ലെഫ്റ്റ് സൈഡോ ഞാൻ സ്ഥലം എഴുതിയിട്ടില്ല. അറ്റ് ദി സെയിം ടൈം ഈ കർത്താവിന്റെ പേടകം കൊണ്ട് വെച്ചതാ ദാഗോന്റെ
അടുത്ത്. അപ്പൊ എന്ത് പറ്റി പോകും? ദാഗോൻ പെടലി ഒടിഞ്ഞു, ദാഗോൻ തലകുത്തി വീണു. നോക്ക് അതേ സ്ഥലത്ത് നോക്ക്, കർത്താവിനെ ഈ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെ മാനിക്കാതെ വെളിച്ചപ്പാടുകളുടെ പിന്നാലെ പോയി, അല്ലെ ദൈവവചനത്തോട് റൈറ്റ് ആയിട്ട് ആറ്റിറ്റ്യൂഡ് ആയിരുന്നില്ല. ശൗല് പറയുന്നത് ഞാൻ അനുസരിച്ചു, പാർഷ്യൽ ഒബീഡിയൻസിൽ ശൗല് വാസ് ഹാപ്പി. അതായത് കുറേ മെലിഞ്ഞ എഴുന്നേറ്റിരിക്കാൻ പറ്റാത്ത കാളയും കഴുകനെയും ഒക്കെ കൊന്നു, രാജാവിനെ ജീവനോട് പിടിച്ചുകൊണ്ട് വന്നു, കൊഴുത്തതിനെയൊക്കെ ബലി അർപ്പിക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അതായത് പാർഷ്യൽ ഒബീഡിയൻസ് ടു ദി വേർഡ് ഓഫ് ഗോഡ് വിൽ ടേക്ക് യുവർ ഹെർട്ട് ടു ഓൺ ദി റൈറ്റ് സൈഡ് ഓഫ് ദാഗോൻ. പക്ഷെ ദാഗോൻ മറിഞ്ഞു വീഴത്തില്ല. എന്നാല് അവര് ദൈവത്തിന്റെ ശക്തിയിൽ ഇസ്രായേൽക്കാർ ജീവിച്ചപ്പോ പേടകം പിടിച്ചെടുത്ത് ദാഗോവിന്റെ റൈറ്റ് സൈഡിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോ ദാഗോൻ ഒടിഞ്ഞു വീഴുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, പാർഷ്യൽ ഒബീഡിയൻസ് ടു ദി വേർഡ് ഓഫ് ഗോഡ്. അതാ നമ്മൾ ചിന്തിച്ചത്, നിർമ്മല ഹൃദയത്തോടെ ദൈവത്തിന്റെ വചനത്തോട് പെർഫെക്റ്റ്ലി റൈറ്റ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഇല്ലെങ്കിൽ ശൗലിന്റെ ഫേറ്റ് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം. ശൗലിന്റെ തല ദാഗോന്റെ അടുത്തുകൊണ്ട് തറച്ചപ്പോ ദാഗോൻ മറിഞ്ഞു വീണില്ല, പ്രത്യുത മറിഞ്ഞു വീണതാരാ? ശൗല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഈ നല്ല ഹൃദയം എന്ന് പറഞ്ഞിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് യുവർ ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് ദി വേർഡ് ഓഫ് ഗോഡ്. ഒരിക്കലും എൻ്റെ ഒരു ഹംബിൾ റിക്വസ്റ്റ്, അതായത് മനസാക്ഷിക്ക് നിരക്കാത്ത രീതിയിൽ ദൈവവചനത്തോട് ഒരിക്കലും പ്രതികരിക്കരുത്. അല്ലെ നമ്മൾ വളർന്നു വന്ന സഭ, അല്ലെ നമ്മൾ കൂടി വരുന്ന കൂട്ടം ഒരുപക്ഷെ ദൈവവചനത്തെ വ്യഭിചരിക്കുന്ന കൂട്ടമായിരിക്കും. ബട്ട് നിർമ്മല ഹൃദയത്തോടുകൂടി ദൈവത്തിന്റെ വചനത്തിൽ അരുത് എന്ന് പറഞ്ഞാൽ അരുത്, അല്ലെ ദൈവത്തിന്റെ വചനം വിലക്കിയിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യരുത്, അഥവാ വീണുപോയാലും അതിനെ ന്യായീകരിക്കരുത് എന്നാ നമുക്കൊരു ഭാവിയുണ്ട്. അപ്പൊ നിർമ്മല ഹൃദയത്തോടുകൂടി പിന്നെ പറഞ്ഞിരിക്കുന്ന ക്വാളിറ്റി എന്താ? സത്യസന്ധത കഴിഞ്ഞു പോയി, നിർമ്മല ഹൃദയം കഴിഞ്ഞു പോയി, പിന്നെന്താ? ഇല്ലാത്ത കാര്യം പറഞ്ഞു. ലൂക്ക് ചാപ്റ്റർ 8 വേഴ്സ് 15 നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നു. അതെ, പേഷ്യൻസ്. നമ്മൾ ജനറൽ ക്വാളിറ്റീസ് അല്ല, ഇത് ഈ സിലബസ് വെച്ച് പഠിക്കുമ്പോൾ നമ്മൾ ജനറൽ കാര്യങ്ങൾ പറയരുത്. ലൂക്ക് 8 വേഴ്സ് 15 അതെ, സത്യസന്ധതയോടും നിർമ്മല ഹൃദയത്തോടും കൂടി ഈ ക്ഷമിക്കുന്നതിന് മുമ്പ് ഒരു കാര്യമുണ്ട്, അതിനെ മുറുകെ പിടിച്ച്. അത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ് ആണ്. അത് നോക്ക്, ആൾക്കാർ കുറച്ചു കാലം വിശ്വസിക്കും, അല്ലെ കുറച്ചു കാലം സത്യത്തിന് വേണ്ടി നിൽക്കും. ഈ നമ്മൾ ആദ്യം വായിച്ച പോലെ തന്നെ പാറപ്പുറത്ത് വീണതിന്റെ പ്രശ്നം എന്താ? വചനത്തെ പ്രതി ക്ലേശമോ പീഡയോ വരുമ്പോ ആ ക്വാളിറ്റിയാണ് നമ്മുടെ ഈ മുള്ളിനിടയിൽ വീണതാണോ അല്ലെങ്കിൽ നല്ല നിലത്ത് വീണതാണോ എന്ന് ഉള്ള ക്വാളിറ്റി പുറത്ത് വരുന്നത് എപ്പോഴാണ്? അതിനെ മുറുകെ പിടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലാണ്. വചനത്തെ പ്രതി എന്ത് വരും? ടെസ്റ്റ് വരും, ഉറപ്പായിട്ടും വരും. വചനത്തെ പ്രതി ക്ലേശവും പീഡയും വരാതിരിക്കുന്ന ഒരു പ്രശ്നമേ ഇല്ല. നമ്മൾ ചിന്തിച്ച കാര്യം മറക്കരുത്, ഓരോ വചനത്തിനും ഈ സ്റ്റേജസ് ഉണ്ട്. അപ്പൊ വചനത്തെ പ്രതി ക്ലേശവും പീഡയും വരുമ്പോ എന്തു ചെയ്യും? മുറുകെ പിടിച്ചില്ലെങ്കിൽ ഇത് നമ്മൾ നല്ല ഹൃദയമല്ല. അതായത് ഇതാണ് സത്യം. ശരി, നമ്മൾ സത്യത്തിന് വേണ്ടി നിലനിന്നു, ആൾക്കാരാരുമില്ല, കൂടെ ഉള്ളവരെല്ലാം പോയി. ജോൺ ചാപ്റ്റർ 6 വലിയൊരു പുരുഷാരം ആരംഭിച്ചു. കർത്താവ് വചനത്തിലെ സത്യങ്ങൾക്ക് ഒരു കോംപ്രമൈസും ചെയ്തില്ല. അവർക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തു, രോഗശാന്തി കൊടുത്തു, ആൾക്കാർ ഒത്തിരി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പറഞ്ഞു, ഇഫ് യു വാണ്ട് ടു ഫോളോ മീ എന്ത് ചെയ്യണം? യു ആർ ടു ഡൈ. ശരീരം ഭക്ഷിക്കും, രക്തം പാനം ചെയ്യാന്ന് പറഞ്ഞതിന്റെ അർത്ഥം സിമ്പിൾ വേർഡ് ഇതേ ഉള്ളൂ, യു ആർ ടു ഡൈ. അനുദിനം ക്രൂശെടുക്കാതെ തന്നെ അനുഗമിക്കാൻ പറ്റത്തില്ല. ലൂക്ക് ചാപ്റ്റർ 14 നമുക്കറിയാവുന്ന സ്ഥലം, അങ്ങനെ തന്നെ തനിക്കുള്ളത് എല്ലാം ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ എൻ്റെ ശിഷ്യനാകാൻ പറ്റത്തില്ല. ഇതെല്ലാം കേട്ടപ്പോൾ അവർ പറഞ്ഞു, ഇതിത്തിരി പ്രശ്നമാണ്. നമുക്ക് രോഗശാന്തി അപ്പം കിട്ടുന്ന ഒരു മിനിസ്ട്രി ആണെങ്കിൽ ദാറ്റ് ഈസ് ദി ബെസ്റ്റ്. ഇനി ജഡത്തെ ക്രൂശിക്കണം, കർത്താവിനെ എല്ലാ കാര്യങ്ങളിലും അനുസരിക്കണം, എല്ലാം അനുസരിച്ചാലേ 100% ഒബീഡിയൻസ് കൊണ്ടേ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ പറ്റത്തുള്ളൂ. 100% ഒബേ ചെയ്താലും നമ്മൾ യൂസ്ലെസ് ആണെന്ന് പറയുന്ന താഴ്മ ഹൃദയത്തിനുണ്ടാകണം. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ, കർത്താവ് പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? ഇത് വിട്ടുപോകുക മാത്രമല്ല, ഇത് ഇത്തിരി കഠിനമായിട്ടുള്ള ഉപദേശമാണ്, അവർ വിട്ടുപോയി. ഓരോരുത്തരിങ്ങനെ അപ്പൊ വലിയൊരു പുരുഷാരത്തിൽ നിന്ന് ഓരോരുത്തർ കൊഴിഞ്ഞുകൊണ്ടിരുന്നപ്പോ കർത്താവ് എന്ത് ചെയ്തതാണ്? പത്രോസിനോട് പറഞ്ഞു, പത്രോസിൽ നോക്ക്, ആൾക്കാരെല്ലാം പോകാൻ നമുക്ക് എങ്ങനെ ഇവരെ പിടിച്ചു നിർത്താൻ പറ്റും? യോഹന്നാനോട് പറഞ്ഞു, ആൾക്കാരെല്ലാം നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. ഇത് പലപ്പോഴും അങ്ങനെയാണ്. അതായത് പലപ്പോഴും സഭയുടെ ക്വാളിറ്റി മെഷർ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ കർത്താവ് വളരെ ഡിസപ്പോയിന്റഡ് ആയത്. അങ്ങനെ എല്ലാവരും പോയി, ഓരോരുത്തർ കൊഴിഞ്ഞു പോയപ്പോൾ, ശരി കഴിഞ്ഞ ആഴ്ച കണ്ടില്ല, എന്നാൽ ശരി പോയി ഒന്ന് അന്വേഷിച്ചേക്കാം, നമുക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല. ആൾക്കാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
there is no point in going behind like that. കാരണം കർത്താവിനെ സ്നേഹിച്ച് കർത്താവിനോട് കമ്മിറ്റ്മെന്റ് ഇല്ലാത്തവർ കൂടി വന്നാൽ അല്പം പുളിമാവ് മുഴുവനെയും നശിപ്പിക്കും. അതായത് കർത്താവിനോട് 100% കമ്മിറ്റ്മെന്റ് ഇല്ലാത്തവര് അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് ഒരു ആഗ്രഹം പോലും ഇല്ലാത്തവർ കൊഴിഞ്ഞു പോകുന്ന ഏതൊരു സഭയ്ക്കും അനുഗ്രഹമായിരിക്കും. ഒരു സംശയമില്ലാത്ത കാര്യം. എക്സാമ്പിൾ ജോൺ ചാപ്റ്റർ 6 ആണ്. ആൾക്കാർ കൊഴിഞ്ഞു പോയി, അവസാനം ഈ 12 പേരേ ഉള്ളൂ. അപ്പൊ കർത്താവ് ദുഃഖിതനായി, എല്ലാരും പോയിഞ്ഞ് നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങളും കൂടെ എന്നെ ഇട്ടിട്ട് പോകരുതെന്നാണ് കർത്താവ് പറഞ്ഞത്. വളരെ ബോണ്ടായിട്ട് നിങ്ങളും പോണെങ്കിൽ പോകും, നോ പ്രോബ്ലം. അതുകൊണ്ട് ജോഷ പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബം പോയി യഹോവയെ സേവിക്കും. അല്ലാതെ ആൾക്കാരുടെ എണ്ണം കൂടുന്നു നോക്കി സേവിക്കാൻ ഇറങ്ങുന്നവർക്ക് കർത്താവിനെ സേവിക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോ ജോബിന്റെ കുടുംബത്തിലാണെങ്കിൽ ഭാര്യയില്ല, ഉണ്ടോ? ഭാര്യ പറയുന്നത് എന്താ? ജോബിന് കഷ്ടം വന്നപ്പോ ഭാര്യ പറഞ്ഞ് ദൈവത്തെ ശപിച്ചിട്ട് ഉള്ള നേരത്തെ സൂയിസൈഡ് ചെയ്തോളാനെ പറഞ്ഞു കൊടുക്കുന്നു. ദൈവത്തെ ശപിച്ചിട്ട് മരിച്ചോളാൻ പറഞ്ഞ സൂയിസൈഡ് അല്ലേ? അപ്പോ കർത്താവിന്റെ മുഖത്തോട്ട് നോക്കിയവർ ലജ്ജിതരായിട്ടില്ല. അല്ലാതെ ഇടം വല നോക്കുന്നവർക്ക് കർത്താവിനെ പിൻപറ്റാൻ പറ്റൂല്ല. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. ഇതൊരു ടഫ് സിലബസ് ആണ്, പക്ഷെ കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് ഇറ്റ്സ് വെരി ഈസി. കർത്താവ് പറഞ്ഞ ഇടുങ്ങിയ വഴിയാ കണ്ടെത്തുന്നവരോ ചുരുക്കവും. ഇത് വഴിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല, കർത്താവിനെ സ്നേഹിക്കാത്തവർക്ക് ജീവിച്ചെത്തിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ സ്നേഹിക്കുന്നവർക്കോ ഇതൊരു എന്താ പറയുന്നത്, പൂമത്തെ പോലെയുള്ള വഴിയായിരിക്കും. കാരണം അവർക്ക് ദുഃഖങ്ങളില്ല, ദുരിതങ്ങളില്ല. കാരണം അവരുടെ ലക്ഷ്യം, യാക്കോബിന്റെ കാര്യം നമ്മൾ വായിക്കുന്നുണ്ട്. യാക്കോബ് റീച്ചലിന് വേണ്ടി എത്ര വർഷം ആകും? അതെ, ഇഫക്റ്റീവ്ലി 14 ഇയേഴ്സ് സെർവ് ചെയ്യേണ്ടതുണ്ട്. പക്ഷെ ആ ദിവസങ്ങൾ, അതെ, ഇവര് ദിവസങ്ങളായിട്ട് തോന്നിയുള്ളൂ. ഇപ്പൊ നമ്മൾ രക്ഷിക്കപ്പെട്ടിട്ട് 10 വർഷമായവരുണ്ട്. ഇതൊരു ബോറിംഗ് ലൈഫായിട്ടാണ് തോന്നുന്നത്. എന്നെ തന്നെ പറയുന്നത് കർത്താവിന്റെ ജീവിതം ബോറിംഗ് ആയിട്ടാണ് തോന്നുന്നത്. ഈ ലിവിങ് ബൈബിളില് പ്രൊവേർബ്സ് 15 നല്ലൊരു വേർഡ് അത്. അത് ഇതിനകത്തുള്ള 15:16 ഇതിനകത്ത് എഴുതിയേക്കുന്നേ ഇത് ഇത്ര നല്ല ഗുഡ് മാൻ വിൽ ബി സാറ്റിസ്ഫൈഡ് ഫ്രം എബോവ്. ആലോചിക്കുക. അപ്പൊ ഇതിൽ എഴുതിയേക്കുന്നേ ദി ബാക്ക് സ്ലൈഡർ ഗെറ്റ്സ് ബോർഡ് വിത്ത് ഹിംസെൽഫ്. ഇവിടെ ഫ്രീക്വന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ബോറിംഗ്, എനിക്ക് ബോറിംഗ് ആണ്. അപ്പൊ ഇത് പറഞ്ഞേക്കുന്നത് ഈ കർത്താവിന്റെ മാർഗത്തിൽ ബോറിംഗ് ആകുന്ന ആരാ? കാരണം ഉത്സാഹം ഇല്ലാത്തവരാ. അവർക്ക് ബോറിംഗ് ആയിരിക്കുമോ എല്ലാ എന്താ പറയുന്നേ, രാവിലെ ഒരു ഉപവാസ പ്രാർത്ഥന, വൈകുന്നേരം ബൈബിൾ സ്റ്റഡി, പിന്നെ ഉപവാസ പ്രാർത്ഥന. എന്നും ഈ ഒരു കാര്യം തന്നെ പറയുന്നുള്ളൂ, എന്നും ബൈബിളിലെ കാര്യം തന്നെ. ഇത് നമ്മൾ കേൾക്കുന്നത് തന്നെയാണ് വീണ്ടും കേൾക്കുന്നത്. അപ്പൊ ബൈ സ്ലൈഡറിന് എന്തായിരിക്കും ഫീലിംഗ്, എന്തായിരിക്കും? അപ്പൊ ഈ നമുക്ക് ഇതിനകത്ത് ഒരു മടുപ്പ് തോന്നുമ്പോ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, അകത്ത് വേറൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. എന്ത് സംഭവിക്കുന്നുണ്ട്? ബൈക്ക് സ്ലൈഡിങ് സംഭവിക്കുന്നുണ്ട്. ബൈക്ക് സ്ലൈഡർ ഗെറ്റ്സ് ബോർഡ് വിത്ത് ഹിംസെൽഫ്. അടുത്തതാണ് പറയാൻ ഉദ്ദേശിച്ചത്, ദി ഗോഡ്ലി മാൻസ് ലൈഫ് ഈസ് എക്സൈറ്റിംഗ്. ഗോഡ്ലി ആയിട്ടുള്ള മനുഷ്യൻ ബോറിംഗേ ഇല്ല ജീവിതത്തിൽ, അവൻ ലൈഫ് എക്സൈറ്റിംഗ് ആണ്. യാക്കോബിന് ഈ വേറെ ഒരു റേച്ചലിന് വേണ്ടിയിട്ട് 14 വർഷം തളരാതെ വെയിലും ചൂടും മഴയും ശമ്പളത്തിലെ തട്ടിപ്പും എല്ലാം സഹിക്കാൻ പറ്റിയെങ്കിൽ, ഈ കർത്താവിന് വേണ്ടി ഒരു ലൈഫ് ടൈം എക്സൈറ്റിംഗ് ആയിട്ട് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ, ഈ കർത്താവ് രാജാവായിരിക്കുന്ന സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് എന്തായിരിക്കും ഫീലിംഗ്? ക്വൈറ്റ് ബോറിംഗ് ആയിരിക്കും. നോക്ക്, ഇവിടെ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. ഇസ്രായേൽക്കാർക്ക് മന്ന ആദ്യം കിട്ടിയപ്പോ എന്തായിരുന്നു ബാബു രുചി? മന്നയുടെ രുചിന്റെ ആഫ്റ്റർ 20 ഇയേഴ്സ് പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആഫ്റ്റർ 20 ഇയേഴ്സ് ഈ നമ്പേഴ്സ് 21:5 വായിക്കുമ്പോൾ ആദ്യം അവര് തേനട ചേർത്ത അടയുടെ രുചിയായിരുന്നു. ആഫ്റ്റർ 20 ഇയേഴ്സ് അത് 21:5 വായിക്കുമ്പോൾ ബാബു കിട്ടി പെട്ടെന്ന് വായിച്ചു. ജനങ്ങൾ ദൈവത്തിനും മോശയ്ക്കും എതിരായി സംസാരിച്ചു, ഈ മരുഭൂമിയിൽ കിടന്ന് മരിക്കാൻ നിങ്ങൾ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോകുന്നത് എന്തിന്? ഇവിടെ ഭക്ഷണവുമില്ല, വെള്ളവുമില്ല, ഈ കെട്ട ഭക്ഷണം ഞങ്ങൾ വെറുക്കുന്നു. അതെ, നോക്ക്, ഇതിന് 20 ഇയേഴ്സ് ബിഫോർ ഇതിന്റെ ടേസ്റ്റ് എന്തായിരുന്നു? തേനടയായിരുന്നു. കാരണം അന്ന് ഷുഗർ ഇല്ല. ഇന്ന് തേൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ള സാധനം, വേറെ ഷുഗറും സാധനങ്ങളൊന്നും ഇല്ല. ദൈവം മനുഷ്യന് കൊടുത്തൊരു സാധനം തേൻ എന്ന് പറയുന്നത് മിറക്കുലസ് ആയിട്ടുള്ളൊരു സാധനം. തേനടയുടെ ടേസ്റ്റ് ആയിരുന്നു ആഫ്റ്റർ 20 ഇയേഴ്സ്. ദി സെയിം എന്തായിരുന്നു ടേസ്റ്റ്?
അപ്പൊ നമ്മള് രക്ഷിക്കപ്പെട്ടപ്പോ ചില ആൾക്കാർ പറയും അന്ന് എന്തൊരു ആവേശമായിരുന്നു, ഒന്നും പറയണ്ട, ഞാൻ ബൈബിള് കയ്യിൽ നിന്ന് വെക്കില്ലായിരുന്നു, ആരെ കണ്ടാലും അവരോട് സുവിശേഷം പറയായിരുന്നു. ആഫ്റ്റർ ടെൻ ഇയേഴ്സ് ഇപ്പോ ബൈബിള് വായിക്കാൻ അത്ര ഉത്സാഹമില്ല. കാരണം ഈ സക്കായി മരത്തെ കയറിയ കാര്യം 10 തവണ വായിച്ചു. ഇത് സക്കായി ഇപ്പോഴും മരത്തെ തന്നെ കയറുക. ഇത് ഈ കാര്യം ഇപ്പൊ എത്ര തവണ വായിച്ചാലും സക്കായി മരത്തെ ഇറങ്ങാൻ പോകുന്നില്ല, ഉണ്ടോ? അപ്പോ അറ്റ് ദി സെയിം ടൈം എന്റെ കർത്താവ് 2000 വർഷം മുമ്പ് ആ ജെറുസലേം തെരുവുകളിലൂടെ പോയപ്പോ ഒരാള് പൊക്കം കുറവായിരുന്നിട്ടും കർത്താവിനെ കാണാൻ ആവേശത്തോടെ ഈ ആ മരത്തെ കുറിച്ച് പറയുന്ന ബ്രാഞ്ചസ് ഇല്ലാത്ത മരാന്ന്, അതെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഈ ഇവിടുത്തെ യുക്കാലി മരം പോലെ സ്ലിപ്പ് ചെയ്യുന്ന മരാണ്. അപ്പോ ഈ സ്ലിപ്പ് ചെയ്യുന്ന മരത്തേല് എങ്ങനെയോ അള്ളി പിടിച്ച് കയറി ആ കർത്താവിനെ കാണാൻ സക്കായിക്കൊണ്ടായിരുന്നേക്കാൾ ആവേശം എന്റെ ഹൃദയത്തിൽ കൾട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 25 തവണ വായിച്ചാലും 30 തവണ വായിച്ചാലും ഇറ്റ് ഈസ് കോൺട്രിബ്യൂട്ടിംഗ് എ ബിറ്റ് മോർ ടു മൈ ഹാർട്ട് എന്ന് ചിന്തിക്കുന്നവർക്ക് എക്സൈറ്റിംഗ് ആയിരിക്കും. അല്ലാത്തവർക്ക് ഇസ്രായേൽക്കാർ പറഞ്ഞ പോലെ ഇത് 20 വർഷമായപ്പോൾ മണ്ണെടുത്ത് ഈ കെട്ട മഞ്ഞ തന്നെ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹൃദയത്തിന് മാറ്റം വരുത്തുന്ന ഏറ്റവും വലിയ ഗോഡ്ലി ക്യാരക്ടർ എന്ന് പറയുന്നത് വചനത്തെ മുറുകെ പിടിക്കുന്നതിലാണ്. അല്ലെങ്കിൽ നമുക്ക് ബോറിംഗ് ആയിരിക്കും ബൈബിളും ക്രിസ്ത്യൻ ലൈഫും, വചനത്തെ മുറുകെ പിടിക്കും. കാരണം ഇതിനെതിരായിട്ട് പല ഓളങ്ങൾ വരും. എന്താ പറയുന്നത്, വചനത്തെ പ്രതി ക്ലേശവും പീഡയും എല്ലാവർക്കും ഉണ്ടാകും. കാരണം അല്ല, 10 ദിവസത്തിന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന ലോകം മുഴുവനുള്ള സഹോദര സമൂഹങ്ങൾക്ക് ഇതേ ദുരിതങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് എല്ലാവരും അറിയണം. 10 ദിവസം പറയുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ദുരിതങ്ങൾ ഉണ്ടാകുന്നു, എല്ലാവർക്കും വരുന്നുണ്ട്. ചൈനയിലും അത് വരുന്നുണ്ട്, അമേരിക്കയിലും വരുന്നുണ്ട്, ഇന്ത്യയിലും വരുന്നുണ്ട്, റഷ്യയിലും വരുന്നുണ്ട്. കാരണം ഗോഡ് ഈസ് ദി ജഡ്ജ് ഓഫ് ദി യൂണിവേഴ്സ്. അപ്പോ വചനത്തെ ഇപ്പൊ നമ്മുടെ ജീവിതത്തിലെ ഹൗ ഈസ് അവർ ആറ്റിറ്റ്യൂഡ്, അല്ലെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രക്ഷിക്കപ്പെട്ടു, കർത്താവിന് വേണ്ടി ജീവിക്കാൻ ആരംഭിച്ചു, കുറെ ജീവിതയാത്രയിൽ കുറെ ചെന്നപ്പോ ആ ലൈഫ് സിറ്റുവേഷനില് ഈ പർട്ടിക്കുലർ വചനം അനുസരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്തു, അപ്പൊ പലതും നഷ്ടപ്പെട്ടിരിക്കും. നമുക്ക് ലോകപ്രകാരം ഒരു ടെമ്പററി ഫെയിലിയർ ആയിരിക്കും പലപ്പോഴും, ബട്ട് അൾട്ടിമേറ്റ് വിക്ടറി ദൈവത്തെ അനുസരിക്കുന്നവർക്ക് ഉണ്ടാകത്തുള്ളൂ. നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അവിടെയാണ് നമ്മുടെ ജീവിതത്തിന്റെ കമ്മിറ്റ്മെന്റ് അറിയുന്നത്. അപ്പൊ നമ്മള് ശരി, ഒരു കോംപ്രമൈസ് ചെയ്തു, അല്ലെങ്കിൽ ഒരു നുണ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു കമാൻഡ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത്, നമ്മൾ ഒരു വാക്ക് പറഞ്ഞു, വാക്ക് മാറ്റി പറഞ്ഞു, അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്തു. നമ്മളൊരു ഈജിപ്തിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നവരാ. ഈജിപ്തിൽ നിന്ന് പോകുന്നപ്പോ ഇസ്രായേൽക്കാരോട് ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ? അതെ, ആ വഴിയെ ഇനി ഒരു നാളും പോകരുത്. യാക്കോബ് സഭയിൽ നിന്ന് വീട്ടു പോകുന്നവര് ഒരാവശ്യം വരുമ്പോ എന്ത് ചെയ്യും? അല്ലെങ്കിൽ കല്യാണ ചവാടക്കൊക്കെ വരുമ്പോ, ശരി, എന്റെ ഹൃദയം ഞാൻ കർത്താവിൽ തന്നെ, ഞാൻ ഹൃദയം കാത്തു സൂക്ഷിക്കും, ഇപ്പൊ തൽക്കാലം ഈ കാര്യം എങ്ങനെ നടക്കട്ടെ. ദീസ് ആർ ഓൾ ദി ഒക്കേഷൻസ് വെയർ യു ആർ ടു ഡെമോൺസ്ട്രേറ്റ് നമ്മൾ വചനത്തെ മുറുകെ പിടിക്കുന്നവരാണോ, അല്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളിലാണ് ആൾക്കാർ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നു. കാരണം വിശ്വാസത്തിന്റെ നായകനും അതിന് പൂർണ്ണത വരുത്തുന്നവനുമായിട്ടുള്ള കർത്താവിൽ നിന്ന് കണ്ണു പറഞ്ഞാൽ നമ്മൾ ക്രിസ്ത്യ ജീവിതത്തിൽ മുങ്ങിത്താഴും. പത്രോസ് പറഞ്ഞു കർത്താവിനോട്, കർത്താവ് ഇത് നീ ആണെങ്കിൽ എന്നോട് കൽപ്പിക്കുക, ഞാനും വെള്ളത്തിന് മുകളിൽ നടക്കട്ടെ. കർത്താവ് കൂടാണ്ട് പറഞ്ഞു, നീ യുക്കം. പത്രോസ് സ്റ്റാർട്ടഡ് വോക്കിംഗ്. അപ്പൊ എഴുതിയേക്കുന്ന എന്താ പിന്നീട്? കൊടുങ്കാറ്റടിക്കുന്നത്, അതെ, ദാറ്റ് ഇസ് എ ക്രൂഷ്യൽ വേർഡ്, കാറ്റടിക്കുന്നത്. എഴുതിയേക്കുന്ന അങ്ങനെ, അതിന്റെ വേറെ കാര്യമൊന്നും അറിയില്ല. കൊടുങ്കാറ്റടിക്കുന്നത് കേട്ടപ്പോൾ എന്നല്ല, കൊടുങ്കാറ്റടിക്കുന്നത്, കാറ്റടിക്കുന്നത് കണ്ടപ്പോൾ പത്രോസിന്. അപ്പൊ ഈ കണ്ടത് എങ്ങനെയാ പറയുന്നത്? അല്ല പറയുന്നത്, അല്ല ബാബു, കാറ്റടിക്കുന്നത് കണ്ടത് എങ്ങനെയാ? കണ്ണുള്ളത് കൊണ്ടാണ്, കണ്ണുകൊണ്ട കണ്ടത്. ദാറ്റ് ഈസ് ട്രൂ. ഈ കാറ്റടിക്കുന്നത് കണ്ടത് എങ്ങനെയാ? അല്ല, അതല്ല പറയുന്നത്, നോക്ക്. അപ്പൊ ഈ പത്രോസ് കർത്താവിന്റെ നേരെ കർത്താവിനെ തന്നെ കണ്ടോണ്ടിരിക്കും. ഇത് ഇപ്പൊ നോക്ക്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ഒരു എക്സാമ്പിൾ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. എക്സാമ്പിൾ ശരിക്കും നടന്ന സംഭവം. ഈ എന്താ പറയുന്നത്, ചില എനിക്ക് തന്നെ ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ഉള്ള ഒരു കാര്യം അറിയാം, പറഞ്ഞു കേട്ടത് ഞാൻ കണ്ടില്ല. ഈ ഞാൻ ഷൊർണൂർ ജോലി ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ളതാ, അവിടെ ഒരു ഭാര്യയും ഭർത്താവും സെക്കൻഡ് ഷോ കാണാൻ പോയി. സെക്കൻഡ് ഷോ എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മുടെ നാട്ടില് പഴയ ആൾക്കാർക്ക് അറിയാവുള്ളു, പുതിയ പിള്ളേർക്ക് അറിയില്ല. അത് 9 to 12. അപ്പൊ ഈ കൊച്ചിനൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് കൊച്ചിനെ പതുക്കെ തോളത്തിട്ട് ഉറക്കി സെക്കൻഡ് ഷോയ്ക്ക് ബാൽക്കണിയെ കയറി. അപ്പൊ കൊച്ചുറങ്ങായതുകൊണ്ട് എന്ത് ചെയ്തു, കസേര എല്ലാം മോസ്റ്റ്ലി എംപ്റ്റി ആയിരിക്കും ഈ സെക്കൻഡ് ഷോയ്ക്ക്. അപ്പൊ ഒരു കൊച്ചിനെ സൗകര്യമായിട്ട് കിടത്തി ഉറക്കിയിട്ട് അവരിങ്ങനെ ആരുടെ സിനിമയാണെന്ന് എനിക്ക് അറിയത്തില്ല, വളരെ ഉഷാറായിട്ട് കണ്ട്. അപ്പൊ ഈ
എന്താ പറയുന്നത്, പണ്ടത്തെ ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്, സിനിമ കണ്ടിട്ട് തിരികെ വന്നിട്ട് സിനിമയുടെ കഥ വേറെ ആൾക്കാരോട് പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ട്. ഇത് നസീർ ഇങ്ങോട്ട് വരുവാണ് അല്ലെങ്കിൽ ഷീല അങ്ങോട്ട് പോയപ്പോൾ അത്രയും കൂളായിട്ട് ജീവിച്ചിട്ടുണ്ട് എന്തെങ്കിലുമായിട്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സിനിമയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരിഞ്ഞ് ഇറങ്ങിപ്പോകും. കൊച്ചിനെ അവിടെ ഇട്ട കാര്യം പറഞ്ഞു പോയി. തിരികെ വന്നപ്പോൾ കുറെ ഇടയിൽ വന്നപ്പോൾ കൊച്ചിനെ എടുത്തില്ലല്ലോ എന്ന് അവർ തിരികെ ചെന്നപ്പോഴത്തേക്ക് സെക്കൻഡ് ഷോയല്ലേ, തിയേറ്റർ കൂട്ടിപ്പോയി. തിയേറ്റർ കൂട്ടി പോയി തിയേറ്റർ ഉടമസ്ഥന്റെ വീട്ടിൽ ചെന്ന് കീയൊക്കെ എടുത്ത് കൊണ്ടുവന്നപ്പോൾ എന്താ പറയുന്നത്, ദൈവാനുഗ്രഹത്താൽ ആ കൊച്ചു ഉറങ്ങുമായിരുന്നു, അതുകൊണ്ടൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ഇവര് ദൈവർ ടോട്ടലി കോൺസെൻട്രേറ്റഡ് ഇൻ ദി മൂവി. അപ്പൊ അവർ കൊച്ചിന് മറന്നുപോയി എന്ന് പറഞ്ഞേക്കുന്ന പോലെ തന്നെ പത്രോസിനോട് കർത്താവ് പറഞ്ഞു, ശരി യു കം. പത്രോസ് നടന്നു തുടങ്ങി, എങ്ങോട്ട് നോക്കിക്കൊണ്ടായിരിക്കും നടന്നത്? കർത്താവിന്റെ നേരേക്ക് തന്നെ, തീർച്ചയായിട്ടും. കാരണം കടലില് കർത്താവിന്റെ നേരേക്ക് തന്നെ നോക്കി നടന്നു. കാറ്റടിച്ചപ്പോഴത്തേക്കും അങ്ങനെ തന്നെ എഴുതിയേക്കും. നോക്കി ലൂക്ക് ചാപ്റ്റർ അനോ മാത്യു ചാപ്റ്റർ 14 അതിന്റെ 30 സെന്റൻസ് വായിക്കാൻ പോകും, മുഴുവൻ വായിക്കാൻ സമയമില്ല. 14:30 കാറ്റ് വീശുന്നത് കേട്ടപ്പോഴായിരുന്നു, കണ്ണു പറയാതിരുന്നെങ്കിൽ താഴില്ലായിരുന്നു. കാറ്റ് വീശുന്നത് കണ്ടു, മീൻസ് ഒച്ച കേട്ട അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു, കർത്താവിന്റെ മുഖത്തുനിന്ന് കണ്ണു പറഞ്ഞു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ കർത്താവിന്റെ മുഖത്തുനിന്ന് കണ്ണു പറഞ്ഞ ക്രിസ്ത്യൻ ലൈഫ് ഇറ്റ് ഈസ് ഇംപോസിബിൾ, ഇംപോസിബിൾ. ശരി, അവിടെ നമ്മൾ വായിക്കുന്നുണ്ട് ആഖാൻ ബാബിലോണിൽ ഒരു നല്ല പുടവ കണ്ടു, സ്വർണ്ണക്കട്ടി കണ്ടു, കണ്ടു മോഹിച്ചു, കൂടാരത്തിൽ കൊണ്ട് ഒളിച്ചു വെച്ചു, അൾട്ടിമേറ്റ്ലി ലെഡ് ടു ഹിസ് ഡെത്ത്, ദി ഇറാഡിക്കേഷൻ ഓഫ് ദി ഫാമിലി. സെയിം വേ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കണ്ണുകൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒരേ ഒരു പെർമിഷൻ, ലുക്ക് അൺ ടു ജീസസ്. വിശ്വാസത്തിന്റെ നായകനും പൂർണ്ണ നൽകുന്നവനായിട്ടുള്ള ക്രിസ്തുവിൽ തന്നെ എന്തുറപ്പിക്കണം, കണ്ണുറപ്പിക്കണം. എന്നാൽ പിന്നെ കാറ്റടിച്ചോട്ടെ, കൊടുങ്കാറ്റ് വന്നോട്ടെ, അബ്സല്യൂട്ട്ലി നോ പ്രോബ്ലം. അപ്പോൾ പത്രോസ് താഴാൻ കാരണം കണ്ണ് മാറിയത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഹീസ് വർത്ത് ഇറ്റ് ടു ബി ലുക്ക്ഡ് അപ്പോൺ, ദാറ്റ്സ് എന്റെ ലൈഫ് ടെസ്റ്റിമണി ഞാൻ പറയും. അതായത് കർത്താവിനെ നോക്കിക്കൊണ്ടിരിക്കാൻ വർത്തിയാണ്. ഞാൻ 28 വർഷമായിട്ട് നോക്കിയിട്ട് എന്റെ കണ്ണ് പറഞ്ഞിട്ടില്ല നോ, അതോട് താഴാനിടയായിട്ടില്ല. ജീവിതത്തിൽ ഷോർട്ട് കമ്മിങ്സ് വന്നിട്ടില്ല. ഐ നെവർ ഹാവ് ബൈസ്ലിഡൻ. ഞാൻ 28 വർഷം മുമ്പ് ഉണ്ടായിരുന്നേക്കാൾ ഇൻ ഓൾ ദി വേയ്സ് കർത്താവിന്റെ കാര്യത്തിൽ എനിക്ക് ആവേശം കൂടുതലുണ്ട്. അതിനൊക്കെ കൂടുതൽ ബൈബിൾ വായിക്കാൻ ഉത്സാഹമുണ്ട്. അതിനൊക്കെ കൂടുതൽ ദൈവം എന്തൊക്കെ നൽകിയിട്ടുണ്ടോ അത് സ്വർഗരാജ്യത്തിൽ മാത്രമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആ ലോകത്തോടുള്ള വേർപാടിനെ കർത്താവ് നൽകിയിട്ടുണ്ട്. അവൻ അബ്സല്യൂട്ട്ലി ആയിട്ടുണ്ടാവും എനി ഇൻട്രസ്റ്റ് ഇൻ എനിത്തിങ് അതർ ദാൻ ദി ലോർഡ്. ഇതെൻ്റെ 28 വർഷത്തെ ടെസ്റ്റിമണിയാണ്. ദ ഓൺലി റീസൺ, ഷോർട്ട് കമ്മിങ്സും ഫെയിലേഴ്സും എല്ലാം വന്നിട്ടുണ്ടെങ്കിലും കർത്താവിൽ നിന്ന് കണ്ണു പറയാൻ അല്ലെ കണ്ണു പറിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ വചനത്തെ മുറുകെ പിടിക്കുന്നതില്ല. കാരണം നമുക്ക് വചനം അറിയാം, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, മനസ്സിലാക്കി എന്താ പറയുന്നത്, സത്യസന്ധമായിട്ടുള്ള ഹൃദയം എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി. നിർമ്മല ഹൃദയം എന്ന് പറഞ്ഞാൽ നമുക്ക് കർത്താവിന് വേണ്ടി ജീവിക്കാന്നുള്ള ലക്ഷ്യമുണ്ട്. പക്ഷെ മുറുകെ പിടിക്കുന്നതിൽ നമ്മൾ പലപ്പോഴും, ശരി നമ്മൾ ക്രിസ്തീയ കോളത്തിൽ നമ്മൾ ഒരു സഭയിൽ പോയി, നമ്മൾ യാക്കോബ സഭയിൽ നിന്ന് പെന്തിക്കോസ് സഭയിൽ പോയി, അവിടെ ചെന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, യാക്കോബ സഭയൊക്കെ മോശമാണ്. ഐ എം നോട്ട് ജഡ്ജിങ് എനി ചർച്ച്. അങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നു. അല്ലെ യാക്കോബ് സഭയിലുള്ളേക്കാൾ ദിവ്യാഗ്രഹികളാണ് വേർപാട് സഭയിൽ ചെന്നപ്പോൾ അവിടെ, അല്ലെ യാക്കോബ് സഭയിലുള്ളേക്കാൾ മോശമാണ്, അല്ലെ കത്തോലിക്ക സഭയൊക്കെ മോശമാണ് വേർപെട്ടവരുടെ സഭയിൽ ചെന്നപ്പോൾ അവിടെ, അവിടുത്തെ അച്ഛന്മാരെയൊക്കെ മോശമാണ് ഇവിടുത്തെ ശുശ്രൂഷകർ, അവിടുത്തെ അച്ഛന്മാർക്ക് പിന്നെ എന്തെങ്കിലും ധാർമ്മികതയുണ്ട്, ഒരു പക്ഷേ വേർപാട് സഭയിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ഇടയന്മാർക്ക് ഒരു ധാർമ്മികതയില്ല. അത് കാണുമ്പോൾ പതറുന്നവർക്ക് ഓടി എത്തിക്കാൻ പറ്റത്തില്ല. അപ്പം അവർ നോക്കുന്നത് മനുഷ്യരെ ആയതുകൊണ്ടാണ്. പൗലോസ് പറയാം ജലത്തിൽ, ഗലേഷ്യൻസ് 1:10 പോള് പറയുകയാണ്, ഇന്ന് ഞാൻ മനുഷ്യനിൽ നോക്കുന്നവനാണെങ്കിൽ, അല്ലെങ്കിൽ മനുഷ്യനെ പ്രീതിപ്പെടുത്താൻ മനുഷ്യന്റെ ക്വാളിറ്റി നോക്കിയിട്ടാണ് എൻ്റെ ലൈഫെങ്കിൽ ഞാൻ ക്രിസ്തുവിന്റെ ദാസനായിരിക്കത്തില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഈ വചനത്തെ മുറുകെ പിടിക്കണമെങ്കിൽ കണ്ണു പറയരുത്. കർത്താവിന് എന്ത് സിറ്റുവേഷൻ വന്നോട്ടെ, അപ്സ് ആൻഡ് ഡൗൺസ് വന്നോട്ടെ, നോ പ്രോബ്ലം. ശദ്രക് മേശക് അഭിനയോ പറഞ്ഞതാണ് റൈറ്റ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ്. ഈ ദൈവത്തിന് എന്നെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും. ഇനി രക്ഷിച്ചില്ലെങ്കിലും ഐ എം നോട്ട് ഗോയിങ് ടു സറണ്ടർ, ഐ എം നോട്ട് ഗോയിങ് ടു ബോ ഡൗൺ ഇൻ ഫ്രണ്ട് ഓഫ് യുവർ സ്റ്റാച്യു. ശരി, കർത്താവിന് രക്ഷിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ്റെ നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഏത് പ്രശ്നത്തിൽ നിന്നും കർത്താവിനെ ഇതിൽ നിന്ന് വിടുവിക്കുക എന്ന് പറഞ്ഞ ഇറ്റ്സ് നത്തിങ്. ദൈവത്തിന് ഇതൊരു നിസ്സാര കാര്യമുള്ളൂ. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം, വാട്ട് എവർ ഇറ്റ് ഈസ്, രോഗമാകട്ടെ, ദാരിദ്ര്യമാകട്ടെ, ജോലിയാകട്ടെ, എന്തുമാകട്ടെ, ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു
നിസാര പ്രശ്നം, വേറെ ഒരു രണ്ട് പൈസ തുട്ട. ദൈവം തിരുമനസ്സായാൽ എന്നെ ഇതിൽ നിന്ന് വിടുവിക്കും, അഥവാ ഇനി വിടുവിക്കുന്നില്ലേലും അബ്സല്യൂട്ട്ലി നോ പ്രോബ്ലം. നമുക്ക് വിശ്വാസ വീരന്മാരുടെ പട്ടികയിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവര് വിശ്വാസത്തെ തീ കെടുത്തി സിംഹത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ടു. അത് സെക്കൻഡ് കാറ്റഗറിയെ കുറിച്ച് പറയാം. എന്നാൽ ചിലര് വിമോചനം നിരാകരിച്ചു, അവരെ അറുത്തു മുറിക്കാൻ വന്നപ്പോൾ അവരെ അറുത്തു മുറിക്കപ്പെട്ടു. അവര് ഈ ലോകത്തിലെ അന്യരും പരദേശികളുമായിട്ട് ഓടി നടന്നു, മൃഗങ്ങളുടെ തോലിൽ പൊതിഞ്ഞ് അവരെ കൊന്നിട്ടുണ്ട്, കല്ലെറിയപ്പെട്ടിട്ടുണ്ട്, തീയിലിട്ട് കൊന്നിട്ടുണ്ട്. അവരെ ഉൾക്കൊള്ളാൻ ഈ ലോകം മതിയായതായിരുന്നില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയേണ്ടത് ഈ കർത്താവിൽ നിന്നുള്ള വിടുതലും ഇവിടുത്തെ സ്വപ്നങ്ങളിലല്ല നമ്മൾ ജീവിക്കേണ്ടത്. ഇനി ദൈവം വിടുവിച്ചില്ലേലും നമ്മുടെ സ്വപ്നം വരാനിരിക്കുന്ന ഒരു രാജ്യത്തിലെ കണ്ണു വെച്ച് കർത്താവിനെ വിടുവിക്കാൻ കർത്താവ് ശക്തനാണ്, അഥവാ വിടുവിക്കുന്നില്ലെങ്കിലും അബ്സല്യൂട്ട്ലി നോ പ്രോബ്ലം. ആ ഒരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ നമ്മുടെ ജീവിതത്തിൽ, അബ്സല്യൂട്ട്ലി നോ പ്രോബ്ലം. ആ ഒരു ഹൃദയത്തോടുകൂടി ജീവിക്കുന്നവരെ കൊല്ലാനോ നശിപ്പിക്കാനോ അവരുടെ സ്പിരിറ്റിനെ കെടുത്താനോ ഒരു പിശാജ് ഈസ് ടോട്ടലി ഇൻകോമ്പിറ്റന്റ്. പിശാജിന്റെ ഒരു ആയുധ വർഗത്തിനും നമ്മളെ സ്പർശിക്കാനേ പറ്റത്തില്ല. അതാ ഫെയ്ത്ത് എന്ന് പറയുന്നത്, പിശാജ് ദുഷ്ടന്റെ തീയമ്പുകളെ കെടുത്തുന്ന വിശ്വാസം എന്ന പരിചയം. ഇതാണ് ഡിഫറൻസ്. എന്റെ ദൈവം എന്റെ ജീവിതത്തിൽ നന്മയ്ക്കായിട്ടല്ലാതെ തിന്മയ്ക്കായിട്ട് ഒന്നും ചെയ്യില്ല. ഞാൻ ആയിരിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് എന്നെ വിടുവിക്കാൻ എന്റെ ദൈവം ശക്തൻ. വിടുവിച്ചില്ലേലും നെബുക്കനസറെ നിന്റെ പ്രതിമയുടെ മുമ്പിൽ ഞാൻ തലകുനിക്കില്ല. പിശാജിനോട് പറയാവുന്ന ഒരു കാര്യമാണ്, ഏത് അഡ്വൈസ് സിറ്റുവേഷൻ കൊണ്ടുവന്നാലും ഐ ആം നോട്ട് ഗോയിങ് ടു ലീവ് മൈ ലോർഡ്. ജോബ് പറഞ്ഞു, ഭക്തനായിട്ടുള്ള ജോബ് പറഞ്ഞു, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ ഉപേക്ഷിക്കില്ല. നോക്കട്ടെ, കർത്താവ് കൊല്ലട്ടെ, ഹി ഹാസ് ഗോട്ട് ഓൾ ദി റൈറ്റ് ടു കിൽ അസ്. അത് തന്നെയല്ല, ഇവിടത്തെ 70-80 വർഷം കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കാൻ പോകുന്നില്ല. ലൂക്ക് ചാപ്റ്റർ 20 ഒരു കാര്യം പറയുന്നുണ്ട്, ആ ദൈവത്തെ കുറിച്ച് പറയുന്നത്, അവൻ അബ്രാഹത്തിന്റെ ദൈവം, ഇസാഖിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം എന്നാണ് എഴുതിയിരിക്കുന്നത്. അവൻ മരിച്ചവരുടെ ദൈവമല്ല, അവൻ ജീവിക്കുന്നവരുടെ ദൈവമാണ്. നെക്സ്റ്റ് സെന്റൻസ് എന്താ? അതെ, ദൈവത്തിന് മുമ്പ് എല്ലാവരും ജീവിച്ചിരിക്കുക. ദൈവത്തിന് മുമ്പിൽ ആരും മരിക്കുന്നില്ല. അതുകൊണ്ടാണ് ദൈവം പലപ്പോഴും പല അട്രോസിറ്റീസും ലോകത്തിൽ അനുവദിക്കുന്നത്. നിഷ്കളങ്ക രക്തം ചൊരിയാൻ മനുഷ്യ ദൈവം അനുവദിച്ചു, കാരണം ദൈവത്തിന് മുമ്പിൽ ആരും മരിക്കുന്നില്ല. നിഷ്കളങ്ക രക്തം ചൊരിയപ്പെട്ടെങ്കിൽ അവൻ ദൈവത്തിൽ നിന്നുള്ള റിവാർഡ് വാങ്ങിച്ച് അവൻ എറ്റേണിറ്റിയിലോട്ട് ഇത്തിരി നേരത്തെ കയറി എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഓൺ എനി കോസ്റ്റ് കർത്താവിനെ കൈവടിയാതെ കർത്താവിൽ ഉറച്ചു നിന്നാൽ കർത്താവിൽ വിശ്വസിച്ചവർ ആരും ലജ്ജിക്കാൻ ഇടയായിട്ടില്ല. അല്പകാലത്തെ സഹനം അല്ലാതെ ദീർഘകാലത്തെ സഹനം കർത്താവ് അനുവദിക്കില്ല. അപ്പോ സത്യസന്ധതയോടെ മുറുകെ പിടിച്ചിട്ട് പിന്നെ അടുത്ത ക്വാളിറ്റി എന്ത് വേണം? ക്ഷമയോടുകൂടി. ക്ഷമയുടെ എക്സാമ്പിൾ ആയിട്ട് ബൈബിളിൽ സൈറ്റ് ചെയ്തേക്കുന്ന ആരുടെ കാര്യം പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. നോ ചേർന്ന് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് സാറ്, കാരണം ഉത്തമ ഭാര്യയ്ക്കുള്ള മാതൃക. അതുകൊണ്ട് ചേർന്ന് ഓൾവേസ് മെഡിറ്റേറ്റിംഗ് അബൌട്ട് സാറാ. ഉത്തമ ഭാര്യയുടെ ഏക മാതൃക സാറാ കേട്ടോ, ഭാര്യമാരോട് പറയാം. ആ പാര എന്നിട്ട് ദീർഘക്ഷമയോടുകൂടിയുള്ള ആരാ? അബ്രാഹാം. നമുക്ക് റോമൻസ് നമ്മൾ പഠിക്കുന്ന വേറെ ജോബിന്റെ ദീർഘക്ഷമയുണ്ട്, ഇറ്റ് ഇസ് ടു. അറ്റ് ദി സെയിം ടൈം ദീർഘക്ഷമയോട് കൂടെ ഇരുന്ന് വചനത്തിന് ഫലം കൊണ്ടുവരുന്നതിന്റെ എക്സാമ്പിൾ ആയിട്ട് ബൈബിൾ സൈറ്റ് ചെയ്തിരിക്കുന്നത് അബ്രാഹത്തെ മറക്കാൻ പറ്റില്ല. ഹീബ്രൂസ് ചാപ്റ്റർ 6 പെട്ടെന്ന് വായിക്കണം, പതിനൊന്ന് വായിക്കാം, 12-13 വായിക്കണം. അതായത് ഇടയ്ക്കൊരു ഫുൾ വായിക്കും. അങ്ങനെ അലസരാകാതെ നിങ്ങൾ വിശ്വാസത്തിലൂടെയും ക്ഷമയിലൂടെയും വാഗ്ദാനങ്ങൾ അവകാശമാക്കുന്നവരെ അനുകരിക്കണം. ദൈവം അബ്രഹാമിന് വാഗ്ദാനം നൽകിയപ്പോൾ തന്നേക്കാൾ വലിയവനായി ആരും ഇല്ലാത്തത് കൊണ്ട് സ്വന്തം നാമത്തിന് ശപഥം ചെയ്തു, നിശ്ചയമായി ഞാൻ നിന്നെ അനുഗ്രഹിക്കും വർദ്ധിപ്പിക്കും. അങ്ങനെ വായിച്ചു വരുമ്പോ, അതായത് എന്റെ 11 സെന്റൻസോടെ ഒന്ന് വായിച്ചു പോകും. നിങ്ങൾ ഓരോരുത്തരും പ്രത്യാശ സുനിശ്ചിതമാക്കുന്നതിൽ അവസാനം വരെ ഇതേ ശുഷ്കാന്തി കാണിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ടാണ് അലസരാകാതെ നിങ്ങൾ വിശ്വാസത്തിലൂടെയും ക്ഷമയിലൂടെയും വാഗ്ദാനങ്ങൾ അവകാശമാക്കുന്നവരെ അനുകരിക്കണം. എക്സാമ്പിൾ അബ്രാഹത്തെ പറഞ്ഞേക്കാണ്. റോമൻസ് 4 എടുത്ത ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതില് ഈ നമ്മൾ ചിന്തിക്കുന്നത് നല്ല ഹൃദയത്തിന്റെ ക്വാളിറ്റിയിൽ ലാസ്റ്റ് ചിന്തിച്ച എന്താ? ക്ഷമയോടുകൂടി. അപ്പൊ ഈ ക്ഷമയോടുകൂടി എന്നതിൽ ആ 11 സെന്റൻസിൽ ഒരു കാര്യം പറഞ്ഞു പ്രത്യേകം ശ്രദ്ധിച്ച പോകും. അവസാനം വരെ എന്തുണ്ടായിരിക്കണം? അപ്പൊ നമ്മുടെ ജീവിതത്തെ കുറിച്ച് ഇങ്ങനെ പറയാൻ പറ്റുമോ, അവസാനം വരെ ഇതേ ശുഷ്കാന്തി ഉണ്ടായിരിക്കണം?
മീൻസ് ആർ യു ഹാപ്പി വിത്ത് ദി ശുഷ്കാന്തി വാട്ട് ആർ യുവർ ഹാവി ഇപ്പോൾ ഉള്ള ശുഷ്കാന്തിയിൽ സാറ്റിസ്ഫൈഡ് ആണോ? അപ്പൊ ഇവിടെ പറഞ്ഞേക്കുന്ന ഈ ഹെബ്രായ വിശ്വാസികളെ സംബന്ധിച്ച് അവർ ശുഷ്കാന്തി ഉള്ളവരായിരുന്നു. എന്നിട്ടും അവിടെ അവർ ഒത്തിരി കുഴപ്പങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ എന്താ പറഞ്ഞ അടിസ്ഥാനം ഇനി വീണ്ടും വീടിന്റെ കണ്ടീഷനാണ്. ശുഷ്കാന്തി കുറവുണ്ടായിരുന്നിട്ടല്ല, അത് സെയിം ടൈം ഇവിടെ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കർത്താവിന്റെ കാര്യത്തിൽ ശുഷ്കാന്തി ഇല്ലെങ്കിൽ നമ്മൾ വാഗ്ദാനം പ്രാപിക്കു പോകും? ഇല്ല. ഇങ്ങനെ ബാബുവിന്റെ ശുഷ്കാന്തി എങ്ങനെ? ശുഷ്കാന്തി എന്ന് പറഞ്ഞാൽ അറിയാലോ, മലയാളമാണ്, പക്ഷെ ഇപ്പൊ കോമൺലി യൂസ് ചെയ്യുന്ന വേർഡല്ല. എന്താ തിങ്കു ശുഷ്കാന്തി എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് എന്റെ ശുഷ്കാന്തി എന്ന് പറഞ്ഞു? ശുഷ്കാന്തി എന്ന് ശുഷ്കാന്തി പണ്ടത്തേക്കാ കുറഞ്ഞു കൂടിയോ? ഇമ്മീഡിയറ്റ് ആൻസർ ഇല്ലെങ്കിൽ അത് എങ്ങനെയാണ് ലിസി? ശുഷ്കാന്തി കൂടിയോ കുറഞ്ഞോ? കുറച്ചുകൂടി റേഷനായിട്ട് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. കുറേച്ചെ കുറേ ഇൻഫിനിറ്റ്സൈമൽ എന്ന് പണ്ട് ഫിസിക്സിൽ പഠിക്കുമ്പോൾ ഉപയോഗിക്കുന്ന പോലെ. അപ്പോ ഇവിടെ പറഞ്ഞേക്കുന്നത് നോക്ക്, ഇതിനകത്ത് വി ആർ ഈ ഒരു കാര്യത്തിൽ നമ്മൾ പുറകോട്ട് പോയാൽ വി ആർ ദി സഫറേഴ്സ്. ആർക്കും നമ്മളെ രക്ഷിക്കാൻ പറ്റത്തില്ല. നമ്മൾ കർത്താവിൻ്റെ കാര്യത്തിൽ ശുഷ്കാന്തി ഇല്ലാതായാൽ, കുറഞ്ഞു പോയാൽ, നമ്മൾ ആണായാലും പെണ്ണായാലും നമ്മൾ നമ്മുടെ ഭാര്യ മക്കൾ കുടുംബം ഗോയിങ് ടു സഫർ. അറ്റ് ദി സെയിം ടൈം കർത്താവിൻ്റെ കാര്യത്തിലുള്ള ആവേശം ശുഷ്കാന്തി വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്നാൽ നമ്മൾ നമ്മുടെ കുടുംബവും ഐശ്വര്യം അനുഗ്രഹം പ്രാപിക്കേണ്ടി വരും. ഇതല്ലാതെ ഇതിനകത്ത് വേറെ ഒരു ക്രൈറ്റീരിയനും ഇല്ല ദൈവത്തിന്. കർത്താവിനോടുള്ള സ്നേഹം എല്ലാത്തിൻ്റെയും ഡിസിഷൻ. കർത്താവിനോടുള്ള സ്നേഹം വർദ്ധിച്ചാൽ റേച്ചലിന്, റേച്ചലിൻ്റെ കാര്യത്തിൽ യാക്കോബിന് ഒരു ക്ഷീണവും ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നോ? ഒരു ക്ഷീണം, ഒരു തളർച്ചയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് മരുഭൂമിയിൽ, ഈ ഗൾഫിൽ ജോലി ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, മരുഭൂമിയിൽ റോഡുണ്ടെങ്കിൽ റോഡ് കാണാൻ പറ്റത്തില്ല. കാറ്റടിച്ച് കഴിയുമ്പോൾ റോഡെല്ലാം മൂടിപ്പോകും, ഇല്ലേ? പോയിട്ടുള്ളവർക്ക് അറിയാവുള്ളൂ, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ മരുഭൂമിയിലൂടെ 600 കിലോമീറ്റർ വണ്ടി ഓടിച്ച് എല്ലാ ശനിയാഴ്ചയും ഭാര്യയെ കാണാൻ പോകുന്ന പോയിക്കൊണ്ടിരുന്ന ഒരാൾ എന്നോട് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇൻ ഏർലി ഇയേഴ്സ് ഓഫ് ദ മാരേജ്. അപ്പൊ ഇതില് അപ്പൊ ഇതിനകത്ത് ശുഷ്കാന്തി കുറഞ്ഞു പോയാൽ എന്ത് സംഭവിക്കും? ശ്രദ്ധ വായ്പതൊന്നും കിട്ടത്തില്ല. നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം തന്നെ എന്താ പറയുന്നത്, അനുഗ്രഹിക്കപ്പെടാത്തൊരു കുടുംബമായി തീരും. നമുക്ക് കർത്താവ് കുടുംബത്തിൽ വസിക്കുന്നേക്കാൾ വലിയ ഐശ്വര്യം നമ്മൾ ആരെ കൊണ്ടും കൊണ്ടുവരാൻ പറ്റത്തില്ല. എന്നോ വീടിന്റെ ക്വാളിറ്റി കൊണ്ട് കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ എയർ കണ്ടീഷൻ ചെയ്തുകൊണ്ട് വീടിന് ക്വാളിറ്റി ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ വീട്ടിൽ ഏറ്റവും നല്ല ഫർണിച്ചർ ഇട്ടുകൊണ്ട് വീടിന് ക്വാളിറ്റി ഉണ്ടാകത്തില്ല. ലെറ്റ് ദി ഫർണിച്ചർ ബി ദി വേഴ്സ്റ്റ്. അല്ലെ, എയർ കണ്ടീഷനിങ് വേണ്ട, വീടിന് പെയിന്റ് വേണ്ട, ഏറ്റവും മോശമായിരിക്കട്ടെ, ബട്ട് ഇഫ് ലോർഡ് ഈസ് ഡെല്ലിങ് ദയർ, അത് അതിനേക്കാൾ വലിയൊരു പ്രകാശം ആ വീട്ടിലുണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അറിയേണ്ട ഒരു കാര്യം, ഈ എന്താ പറയുക, ക്ഷമയോടുകൂടെ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആറ്റിബ്യൂട്ട് ശുഷ്കാന്തിയാണ്. ആവേശം പോയ എല്ലാം പോയി എന്ന് പറയാറുണ്ട്. ഇമോഷൻ ഈസ് ബെറ്റർ ദാൻ ഇമോഷൻ. തളർന്നിരിക്കുന്നേക്കാൾ നല്ലത് ആവേശമാണെങ്കിലും. കുറച്ച് വിട്ടിത്തര ചെയ്യുന്നെങ്കിൽ പോലും ഈ ആവേശം കെട്ടുപോയ പിന്നെ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അലസരാകാതെ ദെൻ ഈ അവിടെ ക്ഷമ എഴുതിയേക്കുന്നെങ്കിലും ക്രിസ്ത്യൻ ആറ്റിറ്റ്യൂഡിന് എപ്പോഴും ക്ഷമയോടുകൂടി എന്തുണ്ട്, എന്തുണ്ടായിരിക്കണം? അല്ല ഷാജ എഴുതിയേക്കുന്നത് 6:12 വായിച്ചു പോകും. ചുമ്മാ ഈ വായിച്ചു കഴിഞ്ഞിട്ട് അതിലില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു അലസരാകാതെ നിങ്ങൾ വിശ്വാസത്തിലൂടെയും ക്ഷമയിലൂടെയും വാഗ്ദാനങ്ങൾ അവകാശമാക്കുന്നവരെ അനുകരിക്കണം. അതിന്റെ എക്സാമ്പിൾ അബ്രഹാം. അപ്പോ വാഗ്ദാനം ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ, ഫലം പുറപ്പെടുവിക്കുന്ന ഒരു ഹൃദയമായി തീർന്നെങ്കിൽ അതിനകത്ത് മിനിമം 2 qualities ഉണ്ടായിരിക്കും. ക്ഷമയുമായിട്ടുള്ള ബന്ധത്തിൽ എന്താ ദൈവം യോജിപ്പിച്ചേക്കുന്ന വിശ്വാസവും ക്ഷമയും. അല്ല ചുമ്മാ ക്ഷമ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വിശ്വാസവും ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഫലം ഉണ്ടാകത്തുള്ളൂ. മാനസാന്തരം വിശ്വാസം ഉണ്ടെങ്കിൽ വീണ്ടും തന്നെ സംഭവിക്കത്തുള്ളൂ. ഇതൊക്കെ ദൈവം യോജിപ്പിച്ചതിന് മനുഷ്യൻ വേർപെടുത്തരുത്. ദൈവം യോജിപ്പിച്ചേക്കുന്നതാണ് വിശ്വാസവും ക്ഷമയും. അതിന്റെ എക്സാമ്പിൾ അബ്രഹാമാണ്. റോമൻസ് ഫോർവേഡ് എടുക്കുമ്പോ പെട്ടെന്ന് വായിച്ചു ബാബു, അതിന്റെ 18 പെട്ടെന്ന് വായിച്ചു വായിച്ച അവസാനം. നിന്റെ സന്തതികൾ ഇങ്ങനെയായിരിക്കും എന്ന അരുളപ്പാടിന് അനുസൃതമായി അയാൾ അനേകം ജനതകളുടെ പിതാവായിരിക്കേണ്ടതിന് പ്രത്യാശയില്ലാതിരിക്കെ തന്നെ അയാൾ പ്രത്യാശാപൂർവം വിശ്വസിച്ചു. 100 വയസ്സോളമായ തന്റെ ശരീരം മൃതപ്രായമായിരുന്നിട്ടും സാറായുടെ ഉദരം വന്ധ്യമാണെന്ന് അറിഞ്ഞിരുന്നിട്ടും അയാളുടെ വിശ്വാസം ദുർബലമായില്ല. ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ സംശയാലുവാകാതെ
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തന്റെ വിശ്വാസത്തിൽ അയാൾ ശക്തി പ്രാപിച്ചു. തന്റെ വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അയാൾ പൂർണ്ണമായി വിശ്വസിച്ചു. അതുകൊണ്ട് അയാളുടെ വിശ്വാസം അയാൾക്ക് നീതിയായി കണക്കാക്കപ്പെട്ടു. അയാൾക്ക് കണക്കാക്കപ്പെട്ടു എന്ന വചനം അയാൾക്ക് വേണ്ടി മാത്രമല്ല നമുക്ക് വേണ്ടിയും കൂടിയാണ്. അതെ, അപ്പൊ അതിൽ എഴുതിയിരിക്കുന്നേ എല്ലാ അഡ്വേഴ്സ് സിറ്റുവേഷൻ ആയിരുന്നു. അതായത് 100 വയസ്സായി സാറായുടെ ഉദരം മന്ദ്യമാണ്. എന്നിട്ട് വിശ്വാസത്തിന് അല്പം പോലും വിശ്വാസത്തിൽ ബലഹീനമായില്ല. കാരണം എന്താ? അതെ, വാഗ്ദാനം നൽകിയ വിശ്വാസം. വാഗ്ദാനത്തിൽ വാഗ്ദാനത്തിൽ സംശയാലുവാകാതെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തന്റെ വിശ്വാസത്തിൽ അയാൾ ശക്തി പ്രാപിക്കും. അപ്പൊ വാഗ്ദാനത്തിൽ സംശയം വരുമ്പോ ദൈവത്തിന് നമ്മൾ മഹത്വം അല്ല കൊടുക്കുന്നത്, ദൈവത്തിന് മഹത്വം കൊടുക്കുകയല്ല. അപ്പൊ നമ്മൾ വാഗ്ദാനത്തിൽ ഒരു എന്റെ ദൈവം ഇത് അരുളി ചെയ്തതാണ്. അതായത് കർത്താവിലേക്ക് തിരിയുന്നവരെ, കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെ അവൻ സമൃദ്ധമായി അനുഗ്രഹിക്കും, ഐശ്വര്യം നൽകും. അപ്പൊ ഇത് നമ്മൾ കർത്താവിലേക്ക് തിരിഞ്ഞിരിക്കുന്നതെങ്കിൽ നമ്മൾ ഭാവിയെ കുറിച്ച് അറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ മക്കളുടെ ഭാവി സുരക്ഷിതം, നമ്മുടെ ഭാവി സുരക്ഷിതമാണ്, നമ്മുടെ ആയുസ് സുരക്ഷിതമാണ്, മക്കളുടെ മക്കളെ കാണാനുള്ള ആയുസ് ദൈവം തരും. അപ്പൊ ഈ വാഗ്ദാനത്തിൽ സംശയാലുവാകാതെ വാഗ്ദാനത്തിൽ വിശ്വസിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക. അങ്ങനെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ ദൈവം നിരാശപ്പെടാൻ അനുവദിച്ചില്ല. ദൈവത്തിൽ വിശ്വാസം വെച്ചവരെ ദൈവം ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആക്കിയിട്ടില്ല. അങ്ങനെ ആ വാഗ്ദാനം അബ്രാഹാം പ്രാപിച്ചു. ഇത് അബ്രാഹാം പ്രാപിച്ചത് എന്ന് എഴുതിയിരിക്കുന്ന അബ്രാഹത്തിന് വേണ്ടി മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രൊവൈഡ്. ആ 4:10 വായിക്കുമ്പോൾ, 10 അല്ല 12 ഞാൻ വായിക്കുമ്പോൾ, അതുപോലെ തന്നെ വെറുതെ പരിച്ഛേദിതരായി മാത്രം കഴിയാതെ പരിച്ഛേദിതനാകും മുമ്പ് നമ്മുടെ പിതാവായ അബ്രാഹാമിനുണ്ടായിരുന്ന വിശ്വാസത്തിന്റെ മാതൃക പിന്തുടരുന്ന പരിച്ഛേദിതർക്കും അയാൾ പിതാവാകേണ്ടതാണ്. അപ്പൊ അബ്രാഹത്തിന്റെ വിശ്വാസത്തിന്റെ മാതൃക പിന്തുടർന്നാൽ അബ്രാഹം നേടിയ അതേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും ദൈവം തരും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നല്ല ഹൃദയം ഉള്ളവരായി തീർന്നെങ്കിൽ, ഇപ്പൊ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ഷോർട്ട് കമ്മിങ്സ് ഉണ്ടെങ്കിലും നമ്മൾ വചനത്തോടുള്ള ആറ്റിറ്റ്യൂഡ്, സത്യസന്ധതയോടും നിർമ്മല ഹൃദയം, നിർമ്മല ഹൃദയം എന്ന് പറഞ്ഞാൽ നോഹിന്റെ ഹൃദയം പോലെ, അതായത് ലീവിങ് വിത്ത് ഓൺലി വൺ അംബീഷൻ, പേടകം പണിയിൽ എല്ലാം ഇൻവെസ്റ്റ് ചെയ്തു, ഓൺലി വൺ അംബീഷൻ, അതായത് നിലനിൽക്കുന്നത് പേടകം മാത്രമേ ഉള്ളൂ എന്നുള്ള ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ്, ബാക്കിയുള്ളതെല്ലാം നശിക്കാൻ പോകുന്ന, നമുക്കറിയാം തീയിലൂടെ എല്ലാം ശോധന ചെയ്യപ്പെടും, എല്ലാം കത്തി ചാമ്പലാകാനുള്ളതാണ്. അപ്പം നിലനിൽക്കുന്നത് കർത്താവും കർത്താവിൻ്റെ രാജ്യവും കർത്താവിൻ്റെ സഭയും മാത്രമേ ഉള്ളൂ, നിർമ്മല ഹൃദയം. എന്നിട്ട് വചനത്തെ മുറുകെ പിടിക്കണം. അവിടെയാണ് പ്രശ്നം. ഈ എന്താ പറയുന്നത്, അതിനെതിരായിട്ടുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ ഇറ്റ് ഈസ് റിട്ടൺ, ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ദൈവത്തിന്റെ ഹിതം ഇതാണ്, ഇതിനപ്പുറത്തേക്കുള്ളത് വാട്ട് എവർ ഐ ഹാവ് ടു സഫർ ഐ ആം നോട്ട് ഗോയിങ് ടു കോംപ്രമൈസ്. വചനത്തെ മുറുകെ പിടിച്ച് അതുകൊണ്ടും ഫലമായിട്ടില്ല, ദെൻ ദീർഘക്ഷമയോടുകൂടി, അതായത് ഉത്തരം വരുമെന്ന് എനിക്കറിയാം, 75 വയസ്സിലാണ് കർത്താവ് വാഗ്ദത്തം നൽകിയത്, ഉത്തരം വരുമെന്ന് അറിയാം, എന്നാ വരുന്ന എനിക്ക് അറിയേണ്ട ആവശ്യമില്ല, പക്ഷെ വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് ഓരോ ദിവസം കഴിയുന്നതോറും അബ്രാഹത്തിന്റെ പ്രത്യാശ കൂടിക്കൊണ്ടിരുന്നു. കാരണം ഇന്നലേക്കാൾ എൻ്റെ കൊച്ചിനെ കാണാനുള്ള ദിവസം ഒരു ദിവസം കൂടി അടുത്തു, ഇന്നലേക്കാൾ ഒരു ദിവസം ഞാൻ ആൻസറിനോട് അടുത്തു. അങ്ങനെ ക്ഷമയോടുകൂടി കാത്തിരുന്ന അബ്രാഹം വാഗ്ദത്തം പ്രാപിച്ചതുപോലെ ഓരോ വചനത്തോട് നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയാണെങ്കിൽ നമ്മൾ നല്ല ഹൃദയത്തിന്റെ ഉടമകളായിരിക്കും. മഹത്യാഗത്തെ പകരം എന്തു